हरे रामा हरे रामा राम राम हरे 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 कृष्णा नमस्ते नरसिंहाया नमस्ते नरसिंहाया जलादलाददायिने जलादलाददायिने हिरण्याकशिपुर्वक्षा हिरण्याकशिपुर्वक्षा शिलतङ्कनकालाय इतो नृसिंहो परतो नृसिंहो इतो नृसिंहो परतो नृसिंहो यतो यतो यामि ततो नृसिंहो यतो यतो यामि ततो नृसिंहो बहे नृसिंहो हृदये नृसिंहो बहे नृसिंहो हृदये नृसिंहो नयासिंहमतिं शरणं प्रवर्ते नरसिंहमतिं शरणं प्रवचे शवकरकमलवरेनाथ अद्भुतशृङ्ग लालितारण्यकशिपु तनुपृङ्ग केशवधृता नरहरिरूपा जय जगदीश हरे जय जगदीश हरे जय जगदीश हरे तव कर कमलवरे
अद्भुत शृंग दालिता हिरण्यकशिपु तनुभृंग केशवदृता नरहरिरूप जय जगदीश हरे जय जगदीश हरे जय जगदीश हरे केशवदृता नरहरिरूप जय जगदीश हरे जय जगदीश हरे जय जगदीश हरे केशवदृता नरहरिरूप जय जगदीश हरे जय जगदीश हरे जय जगदीश हरे जय नरसिंहदेव जय नरसिंहदेव जय नरसिंहदेव जय नरसिंहदेव जय नर हरि जय नर हरि जय नर हरि जय नर हरि जय लक्ष्मी नरसिंह जय लक्ष्मी नरसिंह जय लक्ष्मी नरसिंह जय लक्ष्मी नरसिंह जय योग नरसिंह जय योग नरसिंह जय योग नरसिंह जय योग नरसिंह जय प्रह्लाद महाराज जय प्रह्लाद महाराज जय प्रह्लाद महाराज जय प्रह्लाद महाराज जय प्रभुपाद जय प्रभुपाद जय प्रभुपाद जय प्रभुपाद जय गुरुदेवा जय गुरुदेवा जय गुरुदेवा जय गुरुदेवा नितागर हरिबोल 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 नितागर हरिबोल नितागर हरिबोल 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 नितागर हरिबोल हरे कृष्ण ब्रो हरे कृष्ण मैंने बोलता हूँ नाइट एंड हरे कृष्ण ഹരേ കൃഷ്ണ. പലരുടെയും വീടുകളിൽ ഭഗവത്ഗീത, ഭാഗവതം എന്നിങ്ങനെയുള്ള ദിവ്യഗ്രന്ഥങ്ങൾ, ഗ്രന്ഥങ്ങളുടെ ശേഖരങ്ങൾ കാണാം. അമൂല്യങ്ങളായ ഗ്രന്ഥശേഖരങ്ങളല്ല അതിലെ സാരാംശമാണ് പ്രധാനം. എല്ലാം സമാഹരിച്ചിട്ടും ഒന്നിൻ്റെയും സത്ത ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. വിശുദ്ധ ഗ്രന്ഥം സ്വന്തമാക്കിയത് കൊണ്ട് വിശുദ്ധി ഉണ്ടാകില്ല. അതിന് പാരായണവും മനനവും തന്നെ വേണം. മഹത് വചനങ്ങളെയും ചിന്തകളെയും പുസ്തകത്തിലാക്കി പവിത്രീകരിക്കുകയല്ല, പ്രയോഗത്തിൽ വരുത്തി പരിശീലിക്കുകയാണ് വേണ്ടത്. അതിനായി അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ച അനേകം ശാഖകളിൽ ഒന്നായ ഇസ്കോൺ കണ്ണൂർ രൂപം കൊടുത്ത് നിത്യം ഭാഗവത സേവയാൽ എന്ന സത്സംഗത്തിൽ പങ്കെടുത്ത എല്ലാ ഭക്തന്മാരെയും സ്വാഗതം ചെയ്യുന്നു. കൂടാതെ അതിമനോഹരമായി കീർത്തനങ്ങൾ ആലപിച്ച പ്രഹ്ലാദിനി ദേവിദാസിയും മാതാജിക്കും സിദ്ധാർത്ഥിനും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി നമുക്ക് മൂന്ന് പ്രാവശ്യം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ദിവ്യഗ്രന്ഥങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചതുകൊണ്ട് ജ്ഞാനം കൈവരിക്കാൻ പറ്റില്ല. അതിനൊരു ഗുരുവിന്റെ ശിക്ഷണത്തിൽ കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ദൗത്യം സ്വയം ഏറ്റെടുത്ത ഹിസ് ഗ്രേസ് സനന്ദ ശ്യാംദാസ് പ്രഭുവിനെ സർവബഹുമതി ബഹുമതികളോടെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും വേണ്ടി നമുക്ക് മൂന്ന് പ്രാവശ്യം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാം. ഹരേ കൃഷ്ണ.
हरे कृष्ण ഹരേ കൃഷ്ണ പ്രഭു ഹരേ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഗൗരാംഗ ഭക്തവൃന്ദക്ക് ചൈതന്യ മഹാപ്രഭുക്ക് ജഗദ്ഗുരു ശ്രീല പ്രഭുപാദക്ക് ഗുരുവൃന്ദക്ക് गौर प्रेमानंदे हरि बोल नमः ॐ विष्णुपादाय कृष्ण प्रेष्ठाय भूतले श्रीमते जयपताक स्वामी नामिने नमो आचार्य पादाय नीताय कृपदायिने गौरगदा दामदाय नगर ग्रामदायिने नमः ॐ विष्णुपादाय कृष्ण प्रेष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशकारिणे जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे ओम अज्ञानतिमिरान्धस्य ज्ञानाञ्चन शलाघया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं जूपकदा मह्यं ददाति शपथाम्बिकं वन्देहं श्रीगुरो श्रीयुतापदकमलम् श्रीगुरुन् वैष्णवांश्च श्रीरूपं सागरजातं सहगणा रघुनाथानितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखा अन्यतांश्च हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पदे गोपेश गोपिका कांद राधा कांद नमस्ते तप्त कांचन गौरांगी राधे वृंदावनेश्वरी ऋषभान सुदे देवी प्रणमामि हरिप्रिये वांचा कल्पदरूभ्यश्च कृपा सिंधुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्णं नारायणं वंदे कृष्णं वंदे व्रजप्रियं कृष्णं द्वैपायनं वंदे कृष्णं वंदे प्रदासुदं सच्चिदानन्दरूपाय विश्वोत्पत्यादिहेतवे तापत्रय विनाशाय श्रीकृष्णाय वयं नमः एतस्मादपरं किञ्चित् मनश्शुद्धेन विद्यते जन्मान्तरे भवेत् पुण्यं तदा भागवतं लभेत् मेनिरे भगवद्रूपं शास्त्रं भागवतं शितो पठना श्रवणा सद्यो वैकुण्ठफलदायकम् यत्फलं नास्ति तपसा अयोगेन समाधिना तत्फलं लभते सम्यक् खलु केशवकीर्तनात् इदं भागवतं नाम पुराणं ब्रह्मसंहितं भक्तिज्ञानविरागाणां साधनाय प्रकाशितं सदा सेव्य श्रीमद्भागवती कदा यस्य श्रवणमात्रेण हरिचित्तं समाश्रयेत् कदा भागवतस्यापि नित्यं भगवदीयगृहे तद्गृहं तीर्थरूपं हि वसतां पापनाशनं
न गंगा न गया काशी पुष्करम न प्रयागम युगशास्त्र कदायाच फलेन समदन्नयेद यच्च भागवतं शास्त्रं वागेदस्तुदोनिशं जन्मकोटि कृतं पापं नश्यदेनाथ संशयः श्लोकार्धं श्लोकपादं वा पठेत् भागवतं चय नित्यं पुण्यमवाप्नोति काजसूयाशमेधयो उत्तम भागवतं नित्यं कृतं च हरिचन्दनं तुलसी पोषणं चैव देनूनां सेवनं समम् दुःख दारिद्र दौर्भाग्य पाप प्रक्षालनाय च कामक्रोध जयार्थं हि कलो धर्मोऽयमीरितः संसार सागरे मग्नं दीनं मां करुणानिधे कर्मग्राह गृहीताङ्गं मामुत्तर भवार्णव श्रीमद्भागवदाख्योऽयं प्रत्यक्ष कृष्ण एव हि श्रीकृतोऽसि मया नाद मुख्यतं भव सागरे मनोरथो मदीयोऽयं सफल सर्वदा त्वया निर्विघ्नः नैव कर्तव्यो दासोऽहं तव केशव शुकरूप प्रबोधत्न सर्वशास्त्रविशारद एतत्कदार्थगासेन मदत्नानं विनाशया अन्यदा शरणं नास्ति त्वमेव शरणं मम तस्मात् कारुण्यभावेन रक्ष रक्ष जनार्दन यं प्रव्रजन्तमनुपेतमपेतकृत्यं द्वैपायनो विरहकादराजुहाव पुत्रेति तन्मेतयादर्वोऽपि नेतु तं सर्वभूतहृदयं मुनिमानुदोऽस्मि यस्वानुभावम् अखिलश्रुतिसारमेकम् अध्यात्मदीपम् अतिदिदिशदां तमो अण्डं संसारिणां करुणयाः पुराणभुज्यम् तं व्याससूनमुभयामि गुरुन्मुनीनां नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो चेन्दीरयेत् ॐ नमो भगवते वासुदेवाय ॐ नमो भगवते वासुदेवाय ॐ नमो भगवते वासुदेवाय जन्माद्यस्य यतो अन्ययादितरदास अर्थेषु अभिज्ञस्वराड् तेने ब्रह्महृदाय आदिकवये मुह्यन्ति यत्सूरयः तेजो वारिमृदां यदा विनिमयो यत्र त्रिसर्गो अमृष दाम्नाश्वेन सदा निरस्तगुहुगं सत्यं परं धीमहि धर्मप्रोचितकैदवो अत्र परमो निर्मल्सराणां सदा वेद्यं वास्तवमत्र वस्तु शिवदं पापत्रयोन्मूलनं श्रीमद्भागवते महामुनिकृते किं वा परेरीश्वरः सद्यो हृद्यवृद्यते अत्र कृतिभिः शुश्रूषिभिस्तत्क्षणात् निगमकल्पधरोर्गलितं फलं सुगमुगात् अमृतद्रवसंयुतं पिबद भागवदन्दसमालयं मुहुरहो रसिका भुवि वावुदाः नष्टप्रायेषु नित्यं भागवतसेवया भगवती उत्तमश्लोके भक्तिर्भवदीनिष्ठिः कृष्णकृष्णमहायोगिं विश्वात्मा विश्वसम्भवा भवदा लोकनाथेन सनादवयं अच्युता नमस्तुभ्यं भगवते पुरुषाय महात्मने वासुदेवाय कृष्णाय सात्वदाम्पते नमः नाम संकीर्तनं यस्य सर्वपापप्रणाशनं प्रणामो दुःखशमनस्तं नमामि हरिं परं मुखं करोति वाचालं पङ्गुं लङ्घेति गिरिं यत्कृपात्तमहं वन्दे श्रीगुरुं दीनकारुणं परमानन्दमाधवं श्रीचैतन्यैश्वरं हरि ॐ हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण इंटरनेशनल सोसाइटी फॉर कृष्ण कॉन्शियसनेस कन्नूर ऑर्गनाइज नित्यम भागवत सेवा എന്ന സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കഴിഞ്ഞ സത്സംഗത്തിലെ
ശ്രീമദ് ഭാഗവതം സിക്സ്ത് കാൻഡോ സിക്സ്ത് ചാപ്റ്റർ ആണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇന്ന് നമ്മൾക്ക് സെവൻത് ചാപ്റ്ററിലേക്ക് പ്രവേശിക്കണം. ഇന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ഗുരു ബൃഹസ്പതിയോട് അപരാധം ചെയ്യുന്നു. ഇതാണ് ഏഴാമത്തെ അധ്യായം. ഏഴാമത്തെ അധ്യായം പാരായണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രീരഞ്ജിനി മാതാജിയെ സ്വാഗതം ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കണ്ടിന്യൂ ചെയ്യ. നമോ ഭഗവദേ വാസുദേവായ നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സ്തുതിരയേ. ഷഷ്ഠസ്കന്ധ അഥ ശ്രീമദ് ഭാഗവതം ഷഷ്ഠസ്കന്ധം സപ്തമോധ്യായഃ. രാജ ഉവാച കസ്യ ഹേതോ പരിത്യക്ത്വാ ആചാര്യേണാൽ മനസ്സുരാഃ ഏതദാചഷ്യ ഭഗവൻ ശിഷ്യാണാം അക്രമം ഗുരൌ. ശ്രീശുക ഉവാച ഇന്ദ്രസ്ത്രിഭുവനൈശ്വര്യം മതോല്ലംഘിത തത്പദഃ മരുദ്ഭിർവസുഭീരുദ്രൈർ ആദിത്യൈർഭുഭിർനൃപഃ വിശ്വദേവൈച്ഛ സാധ്യൈച്ഛ നാസത്യാഭ്യാം പരിശ്രിതഃ സിദ്ധചാരണഗന്ധർവൈർ മുനിഭിർബ്രഹ്മവാദിഭിഃ വിദ്യാധരാപ്സരോഭിച്ച കിന്നരൈ പദഗോരകൈഃ നിഷേവ്യമാണോ മഹവാൻ സ്തൂയമാനച്ച ഭാരതാം ഉപഗീയമാനോ ലളിതാം ആസ്ഥാനാധ്യാസനാശ്രിതഃ പാണ്ഡുരേണോ തപത്രേണ ചന്ദ്രമണ്ഡലചാരുണാം രുക്തച്ഛാന്യൈ പാരമേഷ്ടൈ ചാമരവചനാദിഭിഃ വിരാജമാന പൗലോമ്യ സഹാർത്ഥാസനയാ പൃശം സ യദാ പരമാചാര്യം ദേവാനാമാത്മനച്ഛഃ ജ്ഞാപ്യനന്ദത സംപ്രാപ്തം പ്രത്യുത്ഥാനാസനാദിഭിഃ വാചസ്പതിം മുനിവരം സുരാസുര നമസ്കൃതം നോച്ചചാലാസനാദിന്ദ്ര പശ്യന്നപി സഭാഗതം തതോ നിർഗത്യ സഹസാ കവിരാംഗിരസ പ്രഭുഃ ആയയൌ സ്വഗൃഹം തൂഷ്ണീം വിദ്വാൻ ശ്രീമദവക്രിയാം തർഹീവ പ്രതിബുദ്ധേന്ദ്രോ ഗുരുഹേളനമാത്മനഃ ഗർഹയാമാസ സദസി സ്വയമാത്മാനമാത്മനാ അഹോ വേദമമാസാധു കൃതം വൈദ പ്രബുദ്ധിനാ എന്മയേശ്വര്യമത്തേന ഗുരുസദസികാത് കൃതഃ കോ ഗൃധ്രേത് പണ്ഡിതോ ലക്ഷ്മീം ൃഷ്ടേത്ണ്ഡിതോലക്ഷ്മീവദേരവിഹമാസുരം ഭാവം നിതോദ്യ വിഭുദേശ്വര ഏ പാരമേഷ്ട്യം ധിഷണം അതിഷ്ടന്ന കഞ്ചന പ്രത്യുത്തിഷ്ടേതി ബ്രൂയൂർ ധർമ്മം തേന പരം വിദുഃ തേഷാം കുപദദേഷ്ടൃണാം പദദാന്തമസിഹ്യതഃ ഏ ശ്രദ്ധധുർവചസ്തേ വൈ മജ്ജന്ത്യശമപ്ലവായിവ അതാഹം അമരാചാര്യം അഗാധതിഷണം ദ്വിജം പ്രസാദയിഷ്യേ നിഷഢ ശ്രീഷ്ണാതച്ചരണം സ്പൃശൻ ഏവം ചിന്തയർത്തസ്യ മഹാനോ ഭഗവൻ ഗൃഹാത് ബൃഹസ്പതിർഗതോ ദൃഷ്ടാ ഭഗവാൻ സ്വരാട് ധ്യായൻ ധിയാ സുരൈർയുക്ത
ശർമനാലപദാത്മനുരാ ആശ്രിത്യ ഉശന സമ്മതം ദേവാൻ പ്രത്യുദ്യമം ചക്രൂർ ദുർമദാദദായിനഃ തൈർവിസൃഷ്ടേഷു വിസ്തീഷ്ണൈർ നിർഭിന്നാം ഗോരുബാഹവഃ ബ്രഹ്മാണം ശരണം ജമ്രൂ സഹേന്ദ്രാനദഗന്ധരാഃ താംസ്തദാഭ്യർദിതാൻവിഷ്യ ഭഗവാനാത്മഭൂരജഃ കൃപയാ പരയാ ദേവ ഉവാച പരിസാന്ദ്വയൻ സുരശ്രേഷ്ഠ തവദ്രംഭകൃതം മഹത ഗമ്യഷ്ടം ബ്രാഹ്മണം ദാന്തം ഐശ്വര്യാന്യാഭ്യനന്ദത തസ്യായമനയസ്യാസീത് പരേഭ്യോപപരാഭവ ഋഷീണേഭ്യ സ്വൈരിഭ്യ സമൃദ്ധാനാം ച യത്സുരാഃ മഖവേന ദ്വിഷദ പശ്യ ഋഷീണാൻ ഗുർവതിക്രമാത് സമ്പ്രത് ഹരേ കൃഷ്ണ മാതാജി, നെറ്റ് പ്രോബ്ലം ആണല്ലോ. ശ്രീമതി ശ്യാമദാസ് പ്രഭു, മാതാജിയുടെ നെറ്റ് പ്രോബ്ലം ആണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ കയറിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ വകൃതം മഹത ബ്രഹ്മിഷ്ടം ബ്രാഹ്മണം ദാന്തം ഐശ്വര്യാന്യാഭ്യനന്ദത തസ്യായമനയസ്യാസീത് പരേഭ്യോവപരാഭവ ഋഷീണേഭ്യ സ്വൈരേഭ്യ സമൃദ്ധാനാം ച യത്സുരാഃ. ഹരേ കൃഷ്ണ കേൾക്കാമോ പ്രഭു? കേൾക്കാം. മാതാജി ആചാര്യോ ബ്രഹ്മണോ മൂർത്തിർ
പിതാമൂർത്തി പ്രജാപതേ പ്രാതാമരുത്പദേർമൂർത്തിർ മാതാ സാക്ഷാത് ശിതേ സ്തനു ദയായാ ഭഗിനീ മൂർത്തിർ കർമ്മസ്യാത്മാതിഥി സ്വയം അഗ്നിരഭ്യാഗതോ മൂർത്തിർ സർവഭൂതാനി ചാത്മനഃ തസ്മാത് പിതൃണാമാർത്താനാം ആർത്തിം പരപരാഭവം തവ സാവനയം സ്താത സന്ദേശം കർത്തുമർഹസി പ്രണീമഹേ ത്വോപാധ്യായം ബ്രഹ്മിഷ്ടം ബ്രാഹ്മണം ഗുരും യഥാഞ്ജസാ വിജേഷ്യാമ സപത്നാം സ്തവ തേജസാ നഗർഹേന്ദിഹ്യർത്ഥേഷു യവിഷ്ടാംഗ്രഭിവാദനം ഛന്ദോപ്യോന്യത്ര ന ബ്രഹ്മൻ വയോജ്യേഷ്ഠസ്യ കാരണം ഋഷിരുവാച അഭ്യർത്ഥിതസുരഗണൈ പൗരോഹിത്യേ മഹാതപാഃ സവിശ്വരൂപസ്ഥാനാഃ പ്രസന്നശ്ലിഷ്ണയാ ഗിരാ വിശ്വരൂപവാച വിധർഹിതം ധർമ്മശീലൈർ ബ്രഹ്മവർച്ചോപവ്യയം കഥം നു മദ്ഭിതോ നാഥ ലോകൈശ്രഭിയാചിതം പ്രത്യാഖ്യാസ്യതി തശിഷ്യ സ ഏവ സാർത്ഥ ഉച്യതേ അകിഞ്ചനാനാം ഹിതനം ശിലോഞ്ചനം തേനേഹ നിർവർത്തിത സാധുഷസ്ക്രിയ കഥം വിഹർഹ്യം നു കരോമ്യതീശ്വരാഃ പൗരോധ സംഹിഷ്യതി യേന ദുർമതിഃ തഥാഭിന പ്രതിബ്രൂയാം ഗുരുഭിഃ പ്രാർത്ഥിതം കിയത് ഭവതാം പ്രാർത്ഥിതം സർവം പ്രാണൈരർത്ഥൈഃ ച സാധയേ ശ്രീശുക ഉവാച തേഭ്യയേവം പ്രശുശ്രുത്യ വിശ്വരൂപോ മഹാതപാഃ പൗരോഹിത്യം വൃതചക്രേ പരമേണ സമാധിനാ സുരദ്ഭിഷ്ടാം ശ്രിയം ഗുപ്താം ഔശനസ്യാഭി വിദ്യയാ ആചിദ്യാദാൻ മഹേന്ദ്രായ വൈഷ്ണവ്യാ വിദ്യയാ വിപുഃ യയാ ഗുപ്ത സഹസ്രാശോ ജിഗ്യേ അസുരചമൂർവിഭൂഃ താം പ്രാഹ സമഹേന്ദ്രായ വിശ്വരൂപൗദാരധീഃ ഓം തത്സദിതി ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ടസ്കന്ധേ. സപ്തമോധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. മാതാജി നന്നായിട്ട് റിസൈറ്റ് ചെയ്തു. ഇടക്ക് സിഗ്നൽ പ്രോബ്ലം ഉണ്ടായിരുന്നു. എനിവേ മാതാജിയുടെയും കുടുംബാംഗങ്ങളുടെയും ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ എല്ലാ അനുഗ്രഹത്തിനുമായിട്ട് മൂന്ന് പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അദ്ദേഹത്തിന്റെ പേര് ഇന്ദ്രൻ. അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരു ബൃഹസ്പതിയോട് അപരാധം ചെയ്യുന്നു. ശ്രീരാജോവാച കസ്യ ഹേതോ പരിത്യക്ത്വാ ആചാര്യേണാത്മനസുരാഃ ഏതദാചക്ഷ ഭഗവൻ ശിഷ്യാണാം അമക്രമം ഗുരു. പരീക്ഷിത് മഹാരാജാവ് സുഖദേവ ഗോസ്വാമിയോട് അന്വേഷിച്ചു, അല്ലയോ മഹാമുനെ, ദേവന്മാരുടെ ആധ്യാത്മിക ഗുരുവായിരുന്ന ബൃഹസ്പതി അദ്ദേഹത്തിൻ്റെ സ്വന്തം ശിഷ്യന്മാരായിരുന്നിട്ടും ദേവന്മാരെ തള്ളിക്കളഞ്ഞത് എന്തുകൊണ്ടാണ്? ദേവന്മാർ അവരുടെ ആധ്യാത്മിക ഗുരുവിനോട് എന്ത് അപരാധമാണ് ചെയ്തത്? ഈ സംഭവം ദയവായി എനിക്ക് വിവരിച്ചു തന്ന ആരും? ശ്രീ ഭദ്രേ നൈർവാച ഇന്ദ്ര ത്രിഭുവന ഐശ്വര്യം മതോ ലംഘിത സത്പദഃ മരുദ്ഭിർ ഉസുഭിരുത്രേ ആദിത്യേ ഋഷിഭിർനവ വിശ്വേ ദേവൈശ്ച സാധീശ്ച നാസത്യാഭ്യാം പരിശ്രിതഃ സിദ്ധചാരണ ഗന്ധർവേ മുനിഭിർ ബ്രഹ്മവാദിഭിഃ
വിദ്യാധരാപ്സരോഭിശ്ച കിന്നരൈ പദഗോരകൈഹി നിഷേവ്യമാണോ മഗവാൻ തുയമാനശ്ച ഭാരത ഉപഗീയമാനോ ലളിതം ആസ്ഥാനാദ്യാസനാശ്രിതഃ പാണ്ഡുരേണാതപത്രേണ ചന്ദ്രമണ്ഡലചാരുണ യുക്തശ്ചാന്യൈ പാരമീഷ്യൈ ചാമരവ്യജനാദിഭിഃ വിരാജമാനപൗലമ്യ സഹാദാസനയാദൃശം സയദാ പരമാചാര്യം ദേവാനാമാത്മനശ്ചഃ ജ്ഞാദ്യനം തദസം പ്രാപ്തം പ്രത്യുത്ഥാനാസനാദിഭിഃ വാചസ്പതിം മുനിവരം സുരാസുര നമസ്കൃതം നോച്ചാലാസനാദിത്ര പശ്യന്നഭി സഭാഗതം. പരീക്ഷിത് മഹാരാജാവ് സുഖദേവ് ബ്രഹ്മർഷിയോട് ചോദിക്കുകയാണ്, ദേവന്മാരുടെ ആധ്യാത്മിക ഗുരുവായിരുന്ന ബൃഹസ്പതി എന്തുകൊണ്ടാണ് സ്വന്തം ശിഷ്യന്മാരായ ദേവന്മാരെ ഉപേക്ഷിച്ചത്? ഗുരു ബൃഹസ്പതി ഉപേക്ഷിക്കാൻ മാത്രം എന്ത് അപരാധമാണ് ദേവന്മാർ തങ്ങളുടെ ഗുരുവിനോട് ചെയ്തത്? ദയവ് ചെയ്ത് ഇത് വിശദീകരിച്ച് തരാൻ ശിവദേവ് ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനോട് അപേക്ഷിക്കുകയാണ്. ശിവദേവ് ബ്രഹ്മർഷി പറയുകയാണ്, സ്വർഗാധിപതിയും ദേവന്മാരുടെ രാജാവുമായ ഇന്ദ്രൻ ഒരിക്കൽ ത്രിലോകങ്ങളിലെയും തന്റെ അളവറ്റ ഐശ്വര്യങ്ങളിൽ അഹങ്കരിച്ച് വൈദിക സംസ്കാരത്തിന്റെ നിയമം ലംഘിക്കുകയുണ്ടായി. സിംഹാസനാരൂഢനായ അദ്ദേഹത്തിന് ചുറ്റും മരുത്തുക്കളും വസുക്കളും രുദ്രന്മാരും ആദിത്യന്മാരും ഋപുക്കളും വിശ്വദേവന്മാരും സാധ്യന്മാരും അശ്വിനികുമാരന്മാരും സിദ്ധന്മാരും ചാരണന്മാരും ഗന്ധർവന്മാരും മഹാമുനിമാരും ഉണ്ടായിരുന്നു. അവരെ കൂടാതെ വിദ്യാധരന്മാരും അപ്സരസുകളും കിന്നരന്മാരും പതകങ്ങളും ഉരകങ്ങളും അദ്ദേഹത്തിനെ വലയം ചെയ്തു നിന്നിരുന്നു. എല്ലാവരും അദ്ദേഹത്തിന് ആദര പ്രണാമങ്ങളും സേവനങ്ങളും അർപ്പിച്ചുകൊണ്ടിരുന്നു. അപ്സരസുകളും ഗന്ധർവന്മാരും മധുര നാദങ്ങൾ ഉതിർക്കുന്ന സംഗീതോപകരണങ്ങൾ മീറ്റി അദ്ദേഹത്തിനെ പുകഴ്ത്തി പാടുകയും ആടുകയും ചെയ്തു. ഇന്ദ്രന്റെ ശിരസിന് മീതെ പൂർണ്ണ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന ഒരു വെൺകൊറ്റ കുട ഉണ്ടായിരുന്നു. ആ ദേവസഭയിലേക്ക് മഹാമുനി ബൃഹസ്പതി പ്രവേശിക്കുമ്പോൾ ആലവട്ടങ്ങളാലും വെൺചാമരങ്ങളാലും മറ്റ് അനുസാരികളാലും സർവാലങ്കൃത ഭൂഷിതനായ ഇന്ദ്രന്റെ സിംഹാസനത്തിന്റെ അർദ്ധഭാഗത്ത് അവന്റെ പത്നി ശചീദേവിയും ഇരുന്നിരുന്നു. ദേവന്മാരാലും അസുരന്മാരാലും ഒരുപോലെ ബഹുമാനിക്കപ്പെടുന്ന മുനിശ്രേഷ്ഠനായ ബൃഹസ്പതി ഇന്ദ്രന്റെയും ദേവന്മാരുടെയും ആധ്യാത്മിക ഗുരുവായിരുന്നു. ഇന്ദ്രൻ തന്റെ ആധ്യാത്മിക ഗുരുവിനെ മുന്നിൽ കണ്ടിട്ടും സ്വന്തം ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കുകയോ അദ്ദേഹത്തിന് ഇരിപ്പിടം നൽകുകയോ ആദരപൂർവം സ്വാഗതമോതുകയോ ചെയ്തില്ല. അദ്ദേഹത്തോട് ബഹുമാനം പ്രകടിപ്പിക്കാൻ ഇന്ദ്രൻ ഒന്നും ചെയ്തില്ല. ഇവിടെ ദേവന്മാരുടെ പുരോഹിതനായ ബൃഹസ്പതി എന്തിനു വേണ്ടി തന്റെ ശിഷ്യന്മാരെ ഉപേക്ഷിച്ച് പോയി എന്ന പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യത്തിന് ശിവദേവ് ബ്രഹ്മർഷി ആ സംഭവം വിവരിക്കുകയാണ്. സ്വർഗാധിപതിയും ദേവന്മാരുടെ രാജാവുമായ ഇന്ദ്രൻ തന്റെ ത്രിഭുവന ഐശ്വര്യത്തിൽ അഹങ്കാരിയായിത്തീർന്നു. അങ്ങനെ ഇന്ദ്രൻ തന്റെ സിംഹാസനത്തിൽ ഇരുന്ന് ഇന്ദ്രന്റെ
ചുറ്റിലുമായിട്ട് ഉപരിലോകങ്ങളിലുള്ള മഹാമുനിമാരും ദേവന്മാരും ഇവിടെ പറയുന്ന അവിടെ സന്നിഹിതരായിരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ കുറിച്ച് പറയുകയാണ്. മരുത്തുക്കൾ, വസുക്കൾ, രുദ്രന്മാർ, ആദിത്യന്മാർ, ഋപുക്കൾ, വിശ്വദേവന്മാർ, സാധ്യന്മാർ, അശ്വിനികുമാരന്മാർ, സിദ്ധന്മാർ, ചാരണന്മാർ, ഗന്ധർവന്മാർ, മഹാമുനിമാർ, ഇവരെല്ലാവരും ഇന്ദ്രന്റെ ആ സദസ്സിൽ അല്ലെങ്കിൽ തൻ്റെ ആ രാജകൊട്ടാരത്തിൽ ഇന്ദ്രൻ സിംഹാസനത്തിൽ ഇരിക്കുന്ന സമയത്ത് ഇവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവരെ കൂടാതെ വിദ്യാധരന്മാരും അപ്സരസുകളും കിന്നരന്മാരും പതകങ്ങളും ഉരകങ്ങളും എല്ലാം ഇന്ദ്രനെ വലയം ചെയ്ത് നിന്നിരുന്നു. അവിടെ അപ്സരസുകളും ഗന്ധർവന്മാരും മനോഹരമായ ഗാനങ്ങൾ ആലപിക്കുകയും അതേപോലെ നൃത്തങ്ങൾ ചെയ്യുകയും ആടുകയും പാടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രൻ അതിമനോഹരമായ സിംഹാസനത്തിൽ പറയുന്ന ഇന്ദ്രന്റെ ശിരസ്സിന് മുകളിൽ പൂർണ്ണ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന ഒരു വെൺകൊറ്റ കുട ഉണ്ടായിരുന്നു. ഈ സമയത്താണ് ആ സഭയിലേക്ക്, ദേവസഭയിലേക്ക് ദേവന്മാരുടെ ഗുരുവായിരിക്കുന്ന ദേവന്മാരും അസുരന്മാരും ഒരുപോലെ ആദരിക്കുന്ന ബഹുമാനിക്കുന്നതായ ശ്രേഷ്ഠനായ ബൃഹസ്പതി അവിടേക്ക് കടന്നു വരുന്നത്. എന്നാൽ ഈ സമയത്ത് തന്റെ ആത്മീയ ഗുരു സഭയിലേക്ക് കടന്നു വരുന്നത് കണ്ടിട്ടും ദേവേന്ദ്രൻ തന്റെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽക്കുകയോ അല്ലെങ്കിൽ ഗുരുവിനെ ആദരപൂർവം സ്വീകരിക്കുകയോ അദ്ദേഹത്തോട് തന്റെ ആദരവ് പ്രകടിപ്പിക്കുവാൻ ഒന്നും തന്നെ ഇന്ദ്രൻ ചെയ്തില്ല. മാത്രമല്ല ആ ഗാനാലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന നൃത്തം, അപ്സരസുകളെ നൃത്തം നടന്നുകൊണ്ടിരിക്കുന്ന ആ ദേവസഭയിൽ അദ്ദേഹം തന്റെ സിംഹാസനത്തിൽ അഹങ്കാരത്തോടു കൂടിയിട്ടിരുന്നു. ഗുരുവിന്റെ പാദങ്ങളിൽ അദ്ദേഹം അങ്ങേയറ്റത്തെ അല്ലെ കടുത്ത അപരാധമാണ് ചെയ്തത്. തതോ നിർഗത്യ സഹസ കവിരാംഗിരസ പ്രഭു ആയയോ സുഗൃഹം തുഷ്ണീം വിദ്വാൻ ശ്രീമദ് വിക്രയാം. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ച് ബൃഹസ്പതിക്ക് എല്ലാം അറിയാമായിരുന്നു. ഇന്ദ്രന്റെ സംസ്കാര ഭജനം കണ്ട അദ്ദേഹം ഇന്ദ്രൻ ഭൗതിക ഐശ്വര്യത്താൽ ഗർഭിഷ്ഠനാണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയിരുന്നു. ഇന്ദ്രനെ ശപിക്കാമായിരുന്നെങ്കിലും അദ്ദേഹം അതിന് മുതിർന്നില്ല. പകരം അദ്ദേഹം നിശബ്ദനായി ആ സഭ വിട്ട് തന്റെ ഭവനത്തിലേക്ക് തിരിച്ചുപോയി. ബൃഹസ്പതിക്ക് മനസ്സിലായി തന്റെ ശിഷ്യൻ ഇന്ദ്രൻ ത്രിഭുവന ഐശ്വര്യങ്ങളിൽ അഹങ്കാരിയായി തീർന്നിരിക്കുന്നു. വേണമെങ്കിൽ ഗുരുവിനെ തന്റെ ശിഷ്യനെ ശപിക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു. പക്ഷേ ഗുരു തന്റെ ശിഷ്യൻ ചെയ്ത ഈ അപരാധം, അതിന് പകരമായിട്ട് ശാപവാക്കുകൾ ഒന്നും തന്നെ ചൊരിയാതെ നിശബ്ദനായിട്ട് ബൃഹസ്പതി അവിടെ നിന്ന് ആ സഭ വിട്ടിട്ട് തന്റെ ഭവനത്തിലേക്ക് തിരിച്ചുപോയി. തർഹ്യേവ പ്രതിബുദ്ധീന്ദ്രോ ഗുരു ഹേളനമാത്മനഃ ഗർഹയാമാസ സദസി സ്വയം ആത്മാനമാത്മന. സ്വർഗാധിപതി ഇന്ദ്രന് തന്റെ അപരാധം തൽക്ഷണം മനസ്സിലായി. ഈ സംഗീത നൃത്ത അതേപോലെ തന്നെ ബഹുമാനിച്ചുകൊണ്ട് അല്ലെ തന്നെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് തന്നെ സ്തുതിച്ചുകൊണ്ട് എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളും തനിക്ക് ചുറ്റുമായി നിൽക്കുന്നതായ ആ സഭയിലേക്ക് ഗുരു കടന്നു വരുന്നത് ഇന്ദ്രൻ ശരിക്കും വ്യക്തമായി കണ്ടിട്ടുണ്ട്. പക്ഷെ ഗുരു പെട്ടെന്ന് തന്നെ തിരിച്ചു പോകുന്നത് കണ്ടപ്പോഴ് ഇന്ദ്രന് മനസ്സിലായി താൻ ചെയ്ത അപരാധം. കാരണം തനിക്ക് ആധ്യാത്മിക വിദ്യ പകർന്നു തന്ന, തനിക്ക് ഈ സർവ ഐശ്വര്യത്തിനും കാരണഭൂതനായ ഗുരു കടന്നു വരുന്ന സമയത്ത്
അദ്ദേഹത്തെ ആദരിക്കുകയോ അദ്ദേഹത്തിൻ്റെ ചരണാരവിന്ദങ്ങളിൽ ഒന്ന് ഒരു നമസ്കരിക്കുകയോ ചെയ്തില്ല എന്ന അപരാധം ഇന്ദ്രൻ പെട്ടെന്ന് മനസ്സിലായി. ആധ്യാത്മിക ഗുരുവിനോട് അനാദരവ് കാട്ടിയെന്ന ബോധ്യമായ അദ്ദേഹം ആ സഭയിലെ അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ സ്വയം അപലപിച്ചു. അഹോബദമയാ സാധു സോറി കൃതം വൈ ഭദ്രബുദ്ധിനാഹ എന്മൈശ്വര്യമത്തേന ഗുരു സദസി കാത്കൃതഃ. അഹോബദമയാ സാധു കൃതം വൈ ഭദ്രബുദ്ധിനാ എന്മയൈശ്വര്യമത്തേന ഗുരു സദസി കാത്കൃതഃ. ഹാ കഷ്ടം, ഭൗതിക ഐശ്വര്യത്തിലുള്ള അഹന്തയും ബുദ്ധിഹീനതയും നിമിത്തം എത്ര പശ്ചാത്താപകരമായ കൃത്യമാണ് ഞാൻ ചെയ്തത്. എന്റെ ആധ്യാത്മിക ഗുരു ഈ സഭയിലേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതിൽ എനിക്ക് വീഴ്ച പറ്റി. അപ്രകാരം ഞാൻ അദ്ദേഹത്തെ അപമാനിച്ചു. ഗുരു പെട്ടെന്ന് തന്നെ ആ ദേവസഭയിൽ നിന്ന് തിരിച്ചു പോകുന്നത് കണ്ട സമയത്ത് തന്നെ ഇന്ദ്രന് താൻ ചെയ്ത അപരാധം എന്താണ് എന്ന് മനസ്സിലായി. അദ്ദേഹം സ്വയം പശ്ചാത്തപിക്കുകയാണ്, ഞാൻ ചെയ്തത് അങ്ങേയറ്റത്തെ വലിയ തെറ്റായിപ്പോയി. കോ ഗൃദ്ധേ പണ്ഡിതോ ലക്ഷ്മീം ത്രിഭിഷ്ട പവദേ രവി യയാഹമാസുരാം ഭാവം നിദോദ്യ വിബുധേശ്വരഃ. ഞാൻ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവന്മാരുടെ രാജാവാണെങ്കിലും ചെറിയൊരു ഐശ്വര്യത്തിൽ അഹങ്കരിക്കുകയും മിഥ്യാഭിമാനത്താൽ മലിനമാക്കപ്പെടുകയും ചെയ്തു. ഈ സാഹചര്യങ്ങളിൽ അധപ്പതനത്തിന് ഹേതുവാകുന്ന ആപൽക്കരങ്ങളായ അത്തരം ഐശ്വര്യങ്ങൾ ആരാണ് സ്വീകരിക്കുക? ആ കഷ്ടം, ഞാൻ എൻ്റെ സമ്പദ് സമൃദ്ധികളെ നിന്ദിക്കുന്നു. ഇന്ദ്രൻ സ്വയം പശ്ചാത്തപിക്കുകയാണ്. സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവന്മാരുടെ രാജാവാണ് ഞാനെങ്കിലും ചെറിയ ഒരു ഐശ്വര്യത്തിൽ അഹങ്കരിക്കുകയും മിഥ്യാഭിമാനത്താൽ മലിനമാക്കപ്പെടുകയും ചെയ്തു. കാരണം ഇന്ദ്രൻ സർവദേവന്മാരുടെയും രാജാവാണ് ഞാൻ എന്നതില് മാത്രമല്ല, സ്വർഗീയ ഗ്രഹങ്ങളിലുള്ള എല്ലാ ഭൗതിക ഐശ്വര്യങ്ങളും വേറെ എവിടെയും കാണാത്ത, അത്രമാത്രം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടതായ എല്ലാ ഭൗതിക ഐശ്വര്യങ്ങളും നിറഞ്ഞതായ ദേവലോകത്തിന്റെ അധിപൻ എന്ന തന്റെ സ്ഥാനത്തെ ഓർത്തിട്ട് ഇന്ദ്രൻ അഹങ്കരിക്കുകയും മിഥ്യാഭിമാനത്താൽ മലിനമാക്കപ്പെടുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ അധപ്പതനത്തിന് ഹേതുവാകുന്ന ആപൽക്കരങ്ങളായ അത്തരം ഐശ്വര്യങ്ങൾ ആരാണ് സ്വീകരിക്കുക? ഞാൻ എൻ്റെ സമ്പദ് സമൃദ്ധികളെ നിന്ദിക്കുന്നു. ഇന്ദ്രൻ സ്വയം തനിക്ക് വന്നു ചേർന്ന ആ ഭൗതിക ഐശ്വര്യങ്ങളാണ് ഗുരുവിന്റെ മുന്നിൽ ഈ ഒരു അപരാധം ചെയ്യാൻ കാരണമായി തീർന്നത് എന്ന് ഇന്ദ്രൻ സ്വയം മനസ്സിലാക്കുകയാണ്. ഏ പാരമേഷ്ട്യാം ദിഷണമതിഷ്ടാന്ന കഞ്ചന പ്രത്യുത്തേരി ഭൂയോ ധർമ്മം തേ നരം വിദു. ഒരു രാജാവിന്റെ ശ്രേഷ്ഠമായ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിട്ടുള്ള ഒരുവൻ മറ്റൊരു രാജാവിനോടോ ബ്രാഹ്മണനോടോ ആദരവ് പ്രകടിപ്പിക്കുന്നതിന് സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽക്കരുതെന്ന് ആരെങ്കിലും പറയുന്ന പക്ഷം അവൻ ഉന്നതമായ ധാർമ്മിക തത്വങ്ങൾ അറിയാത്തവനാണെന്ന് മനസ്സിലാക്കണം. ഒരു രാജാവ് അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠമായ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന സമയത്ത് മറ്റൊരു രാജാവിനെയോ ബ്രാഹ്മണനെയോ കാണുകയാണെങ്കിൽ അദ്ദേഹം സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽക്കണം എന്നാണ് പറയുന്നത്. ഇന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം അറിയാമായിരുന്നിട്ടും തനിക്ക് സിദ്ധിച്ച ഭൗതിക ഐശ്വര്യങ്ങളിൽ അഹങ്കരിച്ചിട്ട് അദ്ദേഹം തൻ്റെ ഗുരുവായ ബൃഹസ്പതിയോട് ബൃഹസ്പതിയെ അനാദരിച്ചു അല്ലെങ്കിൽ നിന്ദിച്ചു. തേഷാം കുപദദേഷ
तेषां कृपदधीष्ट्यन्नां पददां तमसिह्यद ये सद्यतुर्वदिस्ते वैमञ्चन्द्यश्मप्लवायिव तेषां कृपदधीष्णूनां पददां तमसिह्यदः ये सद्यतुर्वदिस्ते वैमञ्चन्द्यश्मप्लवायिव അന്ധകാരത്തിൽ നിബദ്ധിച്ച നേതാക്കളും ജനങ്ങളെ വിപത്തിന്റെ പാത ചൂണ്ടിക്കാട്ടി തെറ്റായി നയിക്കുന്നവരും ഫലത്തിൽ ശിലാനിർമ്മിതമായ ഒരു വഞ്ചിയിൽ കയറുകയാണ് ചെയ്യുന്നത്. അവരെ അന്ധമായി പിന്തുടരുന്നവരും ഫലത്തിൽ അതാണ് ചെയ്യുന്നത്. കല്ലുകൊണ്ട് ചീത്ത വെള്ളത്തിന് ജലത്തിൽ പൊങ്ങിക്കിടക്കാനാവില്ല, അത് അതിലെ യാത്രക്കാരുമായി മുങ്ങിത്താഴും. അതുപോലെ ജനങ്ങളെ തെറ്റായി നയിക്കുന്നവർ നരകത്തിൽ പോകുന്നു, അവർക്കൊപ്പം അവരുടെ അന്യായികളും. ഇപ്പൊ നേതാക്കന്മാർ എപ്പോഴും തന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന പ്രജകൾക്ക് നേരായ മാർഗം, ശരിയായ ദിശ പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കണം. അല്ലെങ്കിൽ ആ അത്തരം ലീഡേഴ്സിനെ ആരൊക്കെയാണോ ഫോളോ ചെയ്യുന്നത്, ആ വ്യക്തികളെല്ലാം ആ നേതാവ് ചെയ്യുന്ന തെറ്റിനനുസരിച്ചിട്ട് അദ്ദേഹത്തെ ആശ്രയിക്കുന്നവരെല്ലാം ആപത്തിൽ ചെന്ന് ചാടും എന്നിവിടെ സൂചിപ്പിക്കുകയാണ്. അതാഹമരാചാര്യ അഗാധദിഷണം ദ്വിജം പ്രസാദിഷേ നിശര ശീഷ്ണാത്തശരണം സ്പൃശൻ. ദേവേന്ദ്രൻ പറഞ്ഞു, അതിനാൽ ഞാനിപ്പോൾ ദേവന്മാരുടെ ആധ്യാത്മിക ഗുരുവായ ബൃഹസ്പതിയുടെ പാദകമലങ്ങളിൽ വളരെ തുറന്ന മനസ്സോടെ തീർത്തും നിർവ്യാജമായ എൻ്റെ ശിരസ് നമിക്കാം. അദ്ദേഹം സത്വഗുണത്തിലായതിനാൽ എല്ലാ അറിവുകളിലും പൂർണ്ണതയുള്ളവനും ബ്രാഹ്മണരിൽ ശ്രേഷ്ഠനുമാണ്. ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ പാദകമലങ്ങൾ സ്പർശിച്ചും ആദര പ്രണാമങ്ങൾ അർപ്പിച്ചും അദ്ദേഹത്തെ സംതൃപ്തനാക്കാൻ ശ്രമിക്കാം. ഇന്ദ്രൻ താൻ ചെയ്ത തെറ്റ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുകയും ഗുരുവിനോട് ചെയ്ത അപരാധത്തിന് പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് തൻ്റെ ആത്മീയ ഗുരുവായ പുരോഹിതനായ ബൃഹസ്പതിയുടെ പാദങ്ങളിൽ നിർവ്യാജമായി ശിരസ് നമിക്കാം, അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ തൻ്റെ ശിരസ് നമിക്കാം എന്ന് ഇന്ദ്രൻ തീരുമാനിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ പാദകമലങ്ങൾ സ്പർശിച്ചും ആദര പ്രണാമങ്ങൾ അർപ്പിച്ചും അദ്ദേഹത്തെ സംതൃപ്തനാക്കാൻ ശ്രമിക്കാം. തന്നോട് തൻ്റെ പ്രവൃത്തിയിൽ തൻ്റെ വൈദികമായി അനുചിതമായ പ്രവൃത്തിയിൽ അസംതൃപ്തനായിട്ട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയ ഗുരുവിന്റെ ചരണാരവിന്ദങ്ങളില് പ്രണാമങ്ങൾ അർപ്പിച്ചും അദ്ദേഹത്തെ സംതൃപ്തനാക്കാൻ നോക്കാം. അതായത് അദ്ദേഹത്തിൻ്റെ ആ മനസ്സിലുണ്ടായ വിഷമം ഞാൻ ഇപ്പോൾ മാറ്റാൻ ശ്രമിക്കാം എന്ന് ഇന്ദ്രൻ തീരുമാനിക്കുകയാണ്. एवं चिन्तयदस्तस्य मगुनो भगवन् गृहात् बृहस्पतिर्गतो भूष्टां गतिमध्यात्ममाय. ഇന്ദ്രൻ അദ്ദേഹത്തിന്റെ സ്വന്തം സഭയിൽ ഈ വിധം ചിന്തിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും ശക്തനായ ആധ്യാത്മിക ഗുരു ബൃഹസ്പതി അദ്ദേഹത്തിന്റെ മനോനില മനസ്സിലാക്കി. ആധ്യാത്മികമായി ഇന്ദ്രനേക്കാൾ അത്യധികം ശക്തനായിരുന്ന ബൃഹസ്പതി ഇന്ദ്രനെ അഗോചരനായി അവിടം വിട്ടുപോയി. അപ്പൊ തൻ്റെ ശിഷ്യനായ ഇന്ദ്രന്റെ മനോഗതം, മനസ്സിൽ എന്താണ് അദ്ദേഹം ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ബൃഹസ്പതിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. ഇവിടെ പറയുന്നു, ആധ്യാത്മികമായിട്ട് ഇന്ദ്രനേക്കാളും എത്രയോ ഉന്നതനായ അല്ലെങ്കിൽ അത്യധികം ശക്തനായിരുന്ന ബൃഹസ്പതി ഇന്ദ്രന് അഗോചരനായി അവിടെ വിട്ടുപോയി. ഇന്ദ്രനെ കാണാൻ സാധിക്കാത്ത രീതിയിൽ അദൃശ്യനായിട്ട്, ഇന്ദ്രനെ കാണാൻ സാധിക്കാത്ത രീതിയിൽ അദൃശ്യനായിട്ട് അവിടെ വിട്ടുപോയി. ഗുരോർനാദിഗതാ സംജ്ഞാം പരീക്ഷം ഭഗവാൻ സ്വരാട് ധ്യായന്തിയാ സുരേര്യുക്ത ശർമാനാലപദാത്മനഃ. ഇന്ദ്രൻ മറ്റു ദേവന്മാരുടെ സഹായികൾക്കൊപ്പം ഊർജസ്വലതയോടെ ചുറ്റിനും അന്വേഷിച്ചെങ്കിലും ബൃഹസ്പതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ ചിന്തിച്ചു, ഹാ കഷ്ടം, എൻ്റെ ആധ്യാത്മിക ഗുരു എന്നിൽ അതൃപ്തനായിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് സൗഭാഗ്യം നേടാൻ യാതൊരു ഉപാധിയുമില്ല.
ദേവന്മാരാൽ ചുറ്റപ്പെട്ടിരുന്നെങ്കിലും ഇന്ദ്രന് മനസ്സമാധാനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പൊ ഇന്ദ്രനും ദേവന്മാരും ബൃഹസ്പതിയെ അന്വേഷിച്ചെങ്കിലും അവർക്ക് ബൃഹസ്പതിയെ കണ്ടെത്തുവാൻ വേണ്ടി സാധിച്ചില്ല. കാരണം ബൃഹസ്പതി അവരുടെ മുന്നില് ഇന്ദ്രന് കാണാൻ സാധിക്കാത്ത രീതിയിൽ അദൃശ്യനായിട്ട് തൻ്റെ ആ യോഗശക്തി കൊണ്ട് ഇന്ദ്രന്റെ ദൃഷ്ടിയിൽ അദൃശ്യനായിട്ട് വർത്തിച്ചു. തച്ചുത്രൈവാസുരാ സർവ ആശ്രിത്യൗശനസമ്മതം ദേവാൻ പ്രത്യുതമം ചക്രു ദുർമദ ആദതായിനഃ. ദേവേന്ദ്രന്റെ പരിതാപകരമായ അവസ്ഥ ശ്രവിച്ച അസുരന്മാർ അവരുടെ ഗുരുവായ ശുക്രാചാര്യന്റെ ഉപദേശപ്രകാരം സർവായുധ സജ്ജരായി ദേവന്മാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അപ്പൊ ദേവന്മാരുടെ ശത്രുവായിട്ടുള്ള അസുരന്മാർ ദേവഗുരുവായിരിക്കുന്ന ബൃഹസ്പതി ദേവന്മാരെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. ഗുരുവിന്റെ അനുഗ്രഹം ഇല്ല എങ്കിൽ ഗുരുവിന്റെ അനുഗ്രഹത്താൽ നേടിയ സർവ ഐശ്വര്യങ്ങളും ഏത് നിമിഷവും നഷ്ടപ്പെട്ടു പോകും എന്ന് ദേവന്മാർക്കറിയാം. ഈ വിവരം അസുരന്മാർ മനസ്സിലാക്കി ബൃഹസ്പതി എന്ന ആചാര്യൻ തൻ്റെ ശിഷ്യന്മാരായ ദേവന്മാരെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. അപ്പൊ ഇതാണ് ദേവന്മാരെ പരാജയപ്പെടുത്താൻ അനുയോജ്യമായിട്ടുള്ള സമയം എന്ന് അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യർ അസുരന്മാരെ നിർദ്ദേശിക്കുന്നു. അത് പ്രകാരം അസുരന്മാരെല്ലാം സർവായുധ സജ്ജരായി ദേവന്മാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. തൈർവീ സൃഷ്ടേ ശുഭിസ്തീഷ്ണൈ നിർഭിന്നാം ഗുരുഭാവഹ ബ്രഹ്മാണം ശരണം ജഗ്മു സഹേന്ദ്ര നരകന്ധരാഹ. അസുരന്മാരുടെ മൂർച്ചയേറിയ ശരങ്ങളേറ്റ് ദേവന്മാരുടെ ശിരസുകൾക്കും തുടകൾക്കും ഭുജങ്ങൾക്കും മറ്റ് അവയവങ്ങൾക്കും മുറിവു പറ്റി. ദേവേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ദേവന്മാർ ആശ്രയത്തിനും ഉചിതമായ ഉപദേശത്തിനും ശിരസ് താഴ്ത്തി ബ്രഹ്മാവിനെ സമീപിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും കണ്ടില്ല. അസുരന്മാർ തങ്ങളുടെ ഗുരുവായിരിക്കുന്ന ശുക്രാചാര്യരുടെ നിർദ്ദേശാനുസരണം ദേവന്മാരുടെ ആ ശക്തി കുറഞ്ഞ സമയം നോക്കിയിട്ട് ആത്മീയ ആചാര്യൻ അല്ലെങ്കിൽ ഗുരു ദേവന്മാരെ വിട്ടുപോയ ആ സമയം നോക്കിയിട്ട് സർവ ആയുധ സജ്ജരായിട്ട് ദേവന്മാരെ ആക്രമിക്കുകയും ദേവന്മാര് ശരീരമാശകലം മുറിയും ചെയ്തു. അങ്ങനെ യുദ്ധത്തിൽ തോറ്റതായ അല്ലെങ്കിൽ യുദ്ധത്തിൽ അനേകം നാശനഷ്ടങ്ങൾ നേരിട്ടതായ ദേവന്മാര് അവസാനം ബ്രഹ്മാവിനെ ശരണം പ്രാപിക്കുകയാണ് ഉപദേശത്തിനായിട്ട്. കാരണം ഗുരുവായിരിക്കുന്ന ബൃഹസ്പതി അവരെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. അസുരന്മാരുടെ അസ്ത്രങ്ങളാൽ ദേഹമാശകലം ഗുരുതരമായി മുറിവേറ്റ ദേവന്മാർ അതിശക്തനായ ബ്രഹ്മദേവനെ സമീപിച്ചപ്പോൾ തന്റെ അഹേതുകമായ കാരുണ്യത്താൽ അവരെ സാന്ത്വനിപ്പിച്ച അദ്ദേഹം അവരോട് താഴെ പറയും പോലെ സംസാരിച്ചു. അപ്പൊ ദേവന്മാർക്ക് അറിയേണ്ടത് ഈ ദേവന്മാര് ഈ അസുരന്മാരിൽ നിന്ന് അസുരന്മാരുടെ യുദ്ധത്തിൽ നിന്ന് അല്ലെ ആക്രമണത്തിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാൻ വേണ്ടി സാധിക്കും, തിരിച്ചുപോയിരിക്കുന്ന ഗുരുവിനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ദേവന്മാര് ബ്രഹ്മാവിനെ സമീപിക്കുന്നത്. ശ്രീ ബ്രഹ്മോവാച അഹോബദസുരശ്രേഷ്ഠ ഹ്യഭദ്രം വകൃതം മഹത് ബ്രഹ്മിഷ്ടം ബ്രാഹ്മണം ദാന്ത ഐശ്വര്യാനഭ്യനന്ദത. ബ്രഹ്മദേവൻ പറഞ്ഞു, ദേവശ്രേഷ്ഠരെ, ദേവസഭയിലേക്ക് ആഗതനായ ബൃഹസ്പതി യഥോചിതം സ്വീകരിക്കുന്നതിൽ നിങ്ങളുടെ ഭൗതിക ഐശ്വര്യത്തിന്റെ മതാന്തത മൂലം നിങ്ങൾ പരാജയപ്പെട്ടു. അദ്ദേഹം പരബ്രഹ്മത്തെ അറിയുന്നവനും പൂർണമായ ഇന്ദ്രിയ സംയമനം ഉള്ളവനാകിയാൽ ബ്രാഹ്മണരിൽ ശ്രേഷ്ഠരാണ്. ആയതിനാൽ നിങ്ങൾ അദ്ദേഹത്തിനോട് അപമര്യാദയായി പെരുമാറിയത് വളരെ ആശ്ചര്യകരമായിരിക്കുന്നു. തങ്ങളുടെ ഭവനത്തിലേക്ക് അല്ലെങ്കിൽ കൊട്ടാരത്തിലേക്ക് ഇന്ദ്രൻ തന്റെ സർവ അനുചരന്മാരുമായിട്ട് സഭയിൽ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് കടന്നു വരുന്നതായിട്ടുള്ള ഗുരുവിനെ
വേണ്ട വിധത്തിൽ സ്വീകരിച്ചില്ല എന്നുള്ളത് അങ്ങേയറ്റം തെറ്റായിപ്പോയി. മാത്രമല്ല നിങ്ങൾ അദ്ദേഹത്തോട് ഇങ്ങനെ അപമര്യാദയായി പെരുമാറിയത് വളരെ ആശ്ചര്യകരമായിരിക്കുന്നു. കാരണം ദേവേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആത്മീയ ഗുരുവായ ബൃഹസ്പതിയിൽ നിന്ന് ധാർമ്മിക മൂല്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്ന ഇന്ദ്രന് ഇങ്ങനെ ഒരു അപരാധം വന്നു എന്നതിൽ ബ്രഹ്മാവ് പോലും ആശ്ചര്യപ്പെടുകയാണ്. കാരണം ഇത്തരം ഒരു അപരാധം ഒരിക്കലും ഒരു ബ്രാഹ്മണനിൽ നിന്ന് അല്ലെങ്കിൽ ഭാഗവത ധർമ്മം മനസ്സിലാക്കിയിരിക്കുന്ന ഒരുവനിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. നമ്മൾക്ക് നാട്ടിൽ കാണാൻ വേണ്ടി സാധിക്കും, ധാർമ്മികമായിട്ട് ഉന്നതിയിലുള്ള വീടുകളിലെല്ലാം ഈ ആചാരം ഇന്നും നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ബന്ധുക്കളായിട്ടോ അല്ലെ മുതിർന്നവർ ആരെങ്കിലും കടന്നു വരുന്ന സമയത്ത് വീട്ടിലിരിക്കുന്നവര് ഉടനെ തന്നെ എഴുന്നേറ്റ് ആദരവോടുകൂടി എഴുന്നേറ്റ് അവരെ സ്വീകരിക്കുന്നതായിട്ടുള്ള ഒരു രീതി. ഇനി വീട്ടിൽ സ്വന്തം അച്ഛൻ കടന്നു വരുന്ന സമയത്ത് അമ്മയാണെങ്കിലും അല്ലെ മക്കളാണെങ്കിലും ഉടനെ തന്നെ എഴുന്നേറ്റ് നിൽക്കുന്നതായ ഒരു ആചരണ രീതി നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഭാര്യമാര് എഴുന്നേറ്റ് നിന്നിട്ട് സ്വീകരിക്കുന്നതായിട്ടൊരു രീതി. നിർഭാഗ്യവശാൽ ഇന്ന് വളരെ വളരെ അപൂർവം ഗൃഹങ്ങളിൽ മാത്രമേ ഇത്തരം ആചാര രീതികളുള്ളൂ. ബാക്കി എല്ലാവരുടെയും ഇത്തരത്തിലുള്ള സംസ്കാരങ്ങളെല്ലാം നശിച്ചു പോയിരിക്കുന്നു. ഇവിടെ ഭാഗവതം പറയുന്നു, ആദരണീയരായ ഒരു വ്യക്തി കടന്നു വരുന്ന സമയത്ത് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്നിട്ട് അവരെ ബഹുമാന പുരസ്കാരം വേണം സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഈ ഒരു സംസ്കാരം പണ്ടുള്ള ആളുകൾക്കുണ്ടായിരുന്നു. കാരണം ഭാഗവതം പോലുള്ള ഭഗവത്ഗീത പോലുള്ള ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വേണ്ട രീതിയിൽ ഉള്ള ശ്രവണം അന്ന് നടന്നിരുന്നു, അതേപോലെ പഠനം നടന്നിരുന്നു. ഇന്ന് ഇത്തരം ആചാര അനുഷ്ഠാനങ്ങളെല്ലാം നഷ്ടപ്പെടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾ ഭാഗവതം വായിച്ചിട്ടില്ല, ഭഗവത്ഗീത വായിച്ചിട്ടില്ല. അതുകൊണ്ട് അവർക്കിത് കുട്ടികളോട് പറഞ്ഞു കൊടുക്കാനും അറിയില്ല. ഇന്ദ്രൻ വലിയ അപരാധമാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കാണുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ ഗുരുവിന്റെ പ്രാർത്ഥനയാൽ ഗുരുവിന്റെ അനുഗ്രഹത്താലാണ് ദേവേന്ദ്രന് സർവ്വ ഐശ്വര്യങ്ങളും ലഭിച്ചിരിക്കുന്നത്. ആ ഗുരു കടന്നു വരുന്ന സമയത്ത് ആചാര്യ ശ്രീല പ്രഭാതരും വൈഷ്ണവരായിട്ടുള്ള ആളുകള് ആചാര്യന്മാര് ഒരു സദസ്സിലേക്ക് കടന്നു വരികയാണെങ്കിൽ ആ സദസ്സിൽ ഇരിക്കുന്ന എല്ലാവരും ആദരപൂർവം അവരവർ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് നമസ്കരിക്കണം. നമ്മൾ മുന്നോട്ട് ചെന്നിട്ട് ഗുരുവിന്റെ പാദത്തിൽ നമസ്കരിക്കേണ്ട ആവശ്യമില്ല. എവിടെയാണോ സഭയിൽ ഒരു ഒരു പ്രോഗ്രാമിൽ ഇപ്പോൾ 1000 ഡിവോട്ടീസ് അല്ലെ 2000 ഭക്തന്മാര് ഇരിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ അല്ല ഭൗതികമായിട്ടുള്ള സർവ്വതും സന്യസിച്ച് സർവ്വതും ത്യജിച്ച് ഭാഗവത ധർമ്മ പ്രചാരണാർത്ഥം മാത്രം ജീവിക്കുന്ന പരം വൈഷ്ണവരായിട്ടുള്ള ആചാര്യന്മാരെ കാണുന്ന മാത്രയിൽ, കാരണം അവര് നമ്മളെപ്പോലെ ദിവസത്തിൽ ഒരു മണിക്കൂറല്ല നമ്മളുടെ അവരുടെ ആധ്യാത്മിക സേവനം എന്ന് പറയുന്നത്. അവര് കുടുംബത്തെയും ഭൗതികമായ എല്ലാ സുഖ സൗകര്യങ്ങളെയും ഗൃഹസ്ഥ ജീവിതവും എല്ലാം ഉപേക്ഷിച്ചിട്ട് പതിതാത്മാക്കളായ നമ്മളെ പോലുള്ള ആളുകളുടെ ആത്മീയ ഉന്നതിക്ക് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിച്ചതായിട്ടുള്ള ആളുകള് അത് മനസ്സിലാക്കാനുള്ള അറിവെങ്കിലും നമ്മൾക്കുണ്ടായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള അത്തരം വ്യക്തികൾ വരുന്ന സമയത്ത് ആദരവപൂർവം നമസ്കരിക്കണം എന്നാണ് പറയുന്നത്. ഇവിടെ ദേവേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ലഭിച്ച സർവ ഐശ്വര്യങ്ങളിലും അഹങ്കാരിയായിട്ട്, മനുഷ്യരും അതുപോലെ തന്നെയാണ്, ദാരിദ്ര്യത്തിൽ ഇരിക്കുന്ന സമയത്ത് ഇതെല്ലാം ഓർക്കും. എന്നാൽ വിശപ്പടക്കാനും അല്പം ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന സമയത്ത് ഇത്തരം സംസ്കാരങ്ങളെല്ലാം പല വ്യക്തികളും മറന്നു പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷെ പറയുന്നു, ഗുരുവിന്റെ അനുഗ്രഹത്താൽ എന്തൊക്കെ ഭഗവാനിൽ നിന്ന് ലഭിച്ചോ അതൊക്കെ ഗുരുനിന്ദയാൽ ഏത് നിമിഷം വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോയേക്കാം. ഇന്ദ്രൻ ഇത് മനസ്സിലാക്കി. മാത്രമല്ല ഇത്രയും കാലം അസുരന്മാരുടെ
ആക്രമണം ഒന്നുമില്ലാതെ സമാധാനത്തോടെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് അസുരന്മാർ ഇപ്പോൾ ആക്രമിക്കുകയും ദേവന്മാർ ശരീരമാസകലം മുറിവേറ്റ് യുദ്ധത്തിൽ പരാജിതരായി. ആ സമയത്താണ് ഇന്ദ്രൻ ബ്രഹ്മാജിയുടെ അടുത്ത് ചെന്നിട്ട് ഉപദേശം ചോദിക്കുന്നത്. ബ്രഹ്മാവ് പറയുകയാണ്, നിങ്ങൾ ചെയ്തത് അങ്ങേയറ്റം അക്ഷന്തവ്യമായ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇന്ദ്രനെ പോലുള്ള ഒരാൾ ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ആശ്ചര്യകരമായിട്ട് തോന്നുന്നു എന്ന് ബ്രഹ്മാജി പറയുകയാണ്. തസ്യായമനയസ്യാസീത പരിഭ്യുവ പരാഭവഹ ഋക്ഷീണ്യേഭ്യ സ്വവൈരിഭ്യ സമൃദ്ധാനാം ചയച്ചുരാഹ. ബൃഹസ്പതിയോടുള്ള നിങ്ങളുടെ മോശമായ പെരുമാറ്റം നിമിത്തം നിങ്ങൾ അസുരന്മാരാൽ തോൽപ്പിക്കപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ട ദേവന്മാരെ, നിങ്ങളാൽ നിരവധി തവണ തോൽപ്പിക്കപ്പെട്ടിട്ടുള്ള അസുരന്മാർ ദുർബലരായിട്ടും നിങ്ങൾ വർദ്ധിച്ച ഐശ്വര്യമുള്ളവരായിട്ടും എങ്ങനെ അവരാൽ പരാജിതരായി? ബ്രഹ്മാജി പറഞ്ഞു കൊടുക്കുകയാണ്, ബൃഹസ്പതി എന്ന ഗുരുവിനോട് നിങ്ങൾ കാണിച്ച ഈ അപരാധം നിമിത്തമാണ് അസുരന്മാരാൽ നിങ്ങൾ തോൽപ്പിക്കപ്പെട്ടത്. അല്ലെങ്കിൽ എത്രയോ പ്രാവശ്യം ദേവന്മാർ അസുരന്മാരെ തോൽപ്പിച്ചിട്ടുണ്ട്. അവരങ്ങേയറ്റം ദുർബലരായിരുന്നു. കാരണം എത്രയോ യുദ്ധങ്ങളിൽ ആയിരക്കണക്കിന് അസുരന്മാര് മരണപ്പെടുകയും മുറിവേൽപ്പിക്കുകയും അവരുടെ ശക്തി അത്രമാത്രം ക്ഷയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നിങ്ങൾ ഇത്രയും ഐശ്വര്യത്തോടു കൂടിയവരായിരുന്നിട്ടും എങ്ങനെ ദേവന്മാരാൽ തോൽപ്പിക്കപ്പെട്ടു? അപ്പൊ ഇതിനൊരു ഒരു കാരണം മാത്രമേ ഉള്ളൂ, ആത്മീയാചാര്യനായ ബൃഹസ്പതിയെ അനാദരിച്ചു എന്ന അപരാധത്താലാണ് അസുരന്മാരാൽ നിങ്ങൾ തോൽപ്പിക്കപ്പെട്ടത്. ഭഗവൻ ദിഷിത പശ്യ മഗവൻ ദിഷിത പശ്യ പ്രശ്നീനാൻ കുർവതിക്രമാത് സമൃദ്ധിവചിതാൻ ഭൂയ കാവ്യമാര്യാദ്യ ഭക്തിദ ആദതീരൻ നിലയൻ മമാമി ഭൃഗുദേവദാഹ. അലയോ ഇന്ദ്ര, നിന്റെ ശത്രുക്കളായ അസുരന്മാർ ശുക്രാചാര്യരോട് അനാദരവ് കാട്ടിയത് മൂലം അത്യന്തം ദുർബലരായിരുന്നെങ്കിലും ഇപ്പോൾ തീവ്രഭക്തിയോടെ ശുക്രാചാര്യരെ ആരാധിക്കുന്നതിനാൽ വീണ്ടും ശക്തരായിരിക്കുന്നു. ശുക്രാചാര്യനോടുള്ള ശക്തി നിമിത്തം അത്രമേൽ ശക്തി അധികരിച്ച അവർക്കിപ്പോൾ എന്റെ ദാമം പോലും എന്നിൽ നിന്ന് നിഷ്പ്രയാസം പിടിച്ചടക്കാൻ കഴിയുമായിരുന്നു. അപ്പോ അസുരന്മാർക്ക് മുമ്പ് ഇത് സംഭവിച്ചിട്ടുണ്ട്. ശുക്രാചാര്യരോട് അനാദരവ് കാട്ടിയതിനാൽ ഒരു കാലത്ത് അസുരന്മാരും അത്യധികം ദുർബലരായിരുന്നു. പക്ഷെ അതിനുശേഷം അവർ പ്രായശ്ചിത്തം ചെയ്യുകയും തങ്ങളുടെ ആത്മീയ ഗുരുവായ ശുക്രാചാര്യരെ വേണ്ടവിധം ആദരിക്കുകയും ചെയ്തത് നിമിത്തം അവർക്കിപ്പോൾ ശക്തി തിരിച്ചു കിട്ടിയിരിക്കുന്നു. മാത്രമല്ല അത്യധികം ശക്തി ലഭിച്ചിരിക്കുന്ന അവർക്ക് വേണമെങ്കിൽ എൻ്റെ ദാമം പോലും എന്നിൽ നിന്ന് നിഷ്പ്രയാസം പിടിച്ചടക്കാൻ ഇപ്പോൾ കഴിയും. ബ്രഹ്മാജി പറയുകയാണ്, ബ്രഹ്മ ലോകം പോലും പിടിച്ചടക്കാനുള്ള ശക്തി അസുരന്മാർക്കിപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ത്രിഭിഷ്ടവം കീ ഗണയന്ത്യ വേദ്യ മന്ത്ര ഭൃഗുണ മനുശിക്ഷിതാർത്ഥ നവിപ്ര ഗോവിന്ദ ഗവീശരാണാം ഭവന്ത്യ ഭദ്രാണി നരേശ്വരാണാം. ശുക്രാചാര്യരുടെയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെയും ഉപദേശങ്ങൾ പിന്തുടരാനുള്ള ദൃഢനിശ്ചയം നിമിത്തം അസുരന്മാർക്കിപ്പോൾ ദേവന്മാരുടെ കാര്യത്തിൽ ഉത്കണ്ഠയില്ല. വാസ്തവത്തിൽ ബ്രാഹ്മണരുടെയും ഗോക്കളുടെയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യത്തിൽ ദൃഢവിശ്വാസമുള്ള ബ്രാഹ്മണരെയും ഗോക്കളെയും കൃഷ്ണനെയും ആരാധിക്കുന്ന രാജാക്കന്മാരും മറ്റുള്ളവരും അവരുടെ പദവികളിൽ സദാ ശക്തനായിരിക്കും. ബ്രഹ്മാജി പറയാണ്, അസുരന്മാർ തങ്ങളുടെ ഗുരുവായിരിക്കുന്ന ശുക്രാചാര്യരെ വേണ്ടവിധം ആദരിക്കുകയും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ അതേപടി പിന്തുടരുകയും ചെയ്യുന്നത് മൂലം അസുരന്മാർക്കിപ്പോൾ അതീവ ശക്തി ലഭിച്ചിരിക്കുന്നു. അവർക്ക് ദേവന്മാരുടെ കാര്യത്തിൽ ഒട്ടും ഭയമോ ഉത്കണ്ഠയോ ഇല്ല. കാരണം
അസുരന്മാരെ നിഷ്പ്രയാസം തോൽപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം അസുരന്മാർക്ക് ലഭിച്ചിരിക്കുന്നു. എന്നിട്ട് ബ്രഹ്മാജി പറയാണ്, ബ്രാഹ്മണരുടെയും ഗോക്കളുടെയും പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണന്റെയും കാരുണ്യത്തിൽ ദൃഢവിശ്വാസമുള്ള ബ്രാഹ്മണരെയും ഗോക്കളെയും കൃഷ്ണനെയും ആരാധിക്കുന്ന രാജാക്കന്മാരും മറ്റുള്ളവരും അവരുടെ പദവികളിൽ സദാശക്തരായിരിക്കും. ഏതൊരു വ്യക്തി ബ്രാഹ്മണരെയും ഗോക്കളെയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയും ആരാധിക്കുന്നുവോ, ആ വ്യക്തി അവര് ഏത് പദവിയിലാണോ ഇരിക്കുന്നത്, ഏത് വർണ്ണ ആശ്രമത്തിലാണോ ഇരിക്കുന്നത്, ആ അവരുടെ രംഗത്ത് അവര് അതിശക്തനായിരിക്കും. ആരുടെ അനുഗ്രഹത്താല്? ബ്രാഹ്മണരുടെയും ഗോക്കളുടെയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെയും അനുഗ്രഹത്താൽ അവർ അതീവ ശക്തരായിരിക്കും എന്ന് ഇവിടെ ബ്രഹ്മാവ് പറയുകയാണ്. തദ്വിശ്വരൂപം ഭജദാശു വിപ്രം തപസ്വിനം ത്വാഷ്ടമതാത്മബന്ധം സഭാജിതോർത്താൻ സവിദ്യാസുദേവോ യതിക്ഷമിഷ്യ ദ്രുമദാസ്യ കർമ്മ. അല്ലയോ ദേവന്മാരെ, ത്വഷ്ടാവിന്റെ പുത്രനായ വിശ്വരൂപനെ സമീപിച്ച് അദ്ദേഹത്തെ ഗുരുവായി സ്വീകരിക്കാൻ ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. തപശ്ചര്യകളും തീവ്രനിഷ്ഠകളും അനുഷ്ഠിക്കുന്ന പരിശുദ്ധനും അതിശക്തനുമായൊരു ബ്രാഹ്മണനാണ് അവൻ. അസുരന്മാരോട് പക്ഷപാതമുണ്ടെങ്കിലും അദ്ദേഹത്തെ സഹിഷ്ണുതയോടെ ആരാധിച്ച് പ്രീതിപ്പെടുത്തുന്ന പക്ഷം അദ്ദേഹം നിങ്ങളുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിച്ചു തരും. ബ്രഹ്മാവ് പറയാണ്, ഇപ്പോഴ് പുരോഹിതനെ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഗുരുവിനെ നഷ്ടപ്പെട്ട ദേവന്മാർക്ക് രക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗുരു അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ ബ്രഹ്മാജി ത്വഷ്ടാവിന്റെ പുത്രനായ വിശ്വരൂപനെ അസുരന്മാരുടെ ഗുരുവായിട്ട് ദേവന്മാർക്ക് ഗുരുവായിട്ട് ലഭിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കുമെന്ന് പറയുകയാണ്. ബ്രഹ്മാവ് പറയുന്നു, വിശ്വരൂപനെ സമീപിച്ചിട്ട്, ത്വഷ്ടാവിന്റെ മകനായിരിക്കുന്ന വിശ്വരൂപനെ സമീപിച്ചിട്ട് അദ്ദേഹത്തെ ഗുരുവായിട്ട് സ്വീകരിക്കാൻ ബ്രഹ്മാവ് ഉപദേശിക്കുന്നു. ബ്രഹ്മാവ് പറയുകയാണ്, തപശ്ചര്യകളും തീവ്ര നിഷ്ഠകളും അനുഷ്ഠിക്കുന്ന പരിശുദ്ധനും അതിശക്തനുമായ ബ്രാഹ്മണനാണ് വിശ്വരൂപൻ. അസുരന്മാരോട് പക്ഷപാതം ഉണ്ടെങ്കിലും, കാരണം അസുരകുലത്തിൽ പിറന്നതുകൊണ്ട് അസുരന്മാരോട് എപ്പോഴും ഒരു ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്ന ആളാണ് വിശ്വരൂപൻ. അങ്ങനെ ഉണ്ടായാൽ തന്നെയും നിങ്ങൾ സഹിഷ്ണുതയോടെ അതൊക്കെ കണ്ടില്ലെന്ന് നടിച്ച് അദ്ദേഹത്തെ വേണ്ട വിധം ആരാധിച്ച് പ്രീതിപ്പെടുത്തുന്ന പക്ഷം അദ്ദേഹം നിങ്ങളുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിച്ചു തരും. ഇതാണ് ബ്രഹ്മാവ് ഇന്ദ്രന് കൊടുക്കുന്നതായിട്ടുള്ള, അല്ലെ ദേവന്മാർക്ക് കൊടുക്കുന്നതായിട്ടുള്ള ഉപദേശം. ഇന്നലെ നമ്മൾ കാണുകയുണ്ടായി, പ്രജാപതി ത്വഷ്ടാവ് അദ്ദേഹത്തിന് രചന എന്ന പത്നിയില് ആണ് വിശ്വരൂപൻ എന്ന പുത്രൻ ജനിക്കുന്നത്. അദ്ദേഹത്തിന് രചനയിൽ രണ്ട് പുത്രന്മാരുണ്ടാവും, സന്നിവേശൻ പിന്നെ വിശ്വരൂപൻ. അതിലിവിടെ വിശ്വരൂപനെ, ആ വിശ്വരൂപനെ കുറിച്ചാണ് ഇവിടെ ബ്രഹ്മാവ് പറയുന്നത്. വളരെ ധർമ്മിഷ്ഠനായിട്ടുള്ള എല്ലാവിധ തപശ്ചര്യകളും വളരെ നിഷ്ഠയോടുകൂടി അനുഷ്ഠിക്കുന്ന പരിശുദ്ധനായിട്ടുള്ള ഒരു ബ്രാഹ്മണനാണ് വിശ്വരൂപൻ. പക്ഷെ അദ്ദേഹം അസുരന്മാരോട് പക്ഷപാതം കാണിക്കുകയാണെങ്കിലും അതൊക്കെ സഹിച്ച് സഹിഷ്ണുതയോടുകൂടിയിട്ട് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ അഭിലാഷങ്ങൾ എന്താണോ അവ നിറവേറ്റിത്തരാൻ വിശ്വരൂപന് സാധിക്കും എന്ന് ബ്രഹ്മാവ് ഉപദേശിക്കുകയാണ്. ശ്രീ ശുഗവാച രാജൻ ശ്രീ ശുഖദേവ ഗോസ്വാമി പറഞ്ഞ അപ്രകാരം ബ്രഹ്മാവിനാൽ ഉപദേശിക്കപ്പെട്ട ദേവന്മാർ ഉത്കണ്ഠയിൽ നിന്ന് മുക്തരാവുകയും ത്വഷ്ടാവിന്റെ പുത്രനായ വിശ്വരൂപ മുനിയുടെ അടുത്തേക്ക് പോവുകയും ചെയ്തു. എന്റെ പ്രിയപ്പെട്ട രാജാവേ, അവർ അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് താഴെ പറയും പോലെ സംസാരിച്ചു. ശ്രീ ദേവ ഉജുഹു
വയം തേ അതിദയപ്രാപ്ത ആശ്രമം ഭദ്രമസ്തു തേ കാമസംബാധ്യതാം താത പിതൃണാം സമയോചിതഃ വയം തേ അതിദയപ്രാപ്ത ആശ്രമം ഭദ്രമസ്തു തേ കാമസംബാധ്യതാം താത പിതൃണാം സമയോചിതഃ ദേവന്മാർ പറഞ്ഞു, പ്രിയപ്പെട്ട വിശ്വരൂപ, നിനക്ക് സർവ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. ഞങ്ങൾ ദേവന്മാർ നിന്റെ അതിഥികളായി നിന്റെ ഭവനത്തിൽ വന്നിരിക്കുന്നു. ഞങ്ങൾ നിന്റെ പിതാക്കന്മാരെ പോലെ ആയതിനാൽ നീ ദയവായി ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സമയത്തിനനുസരിച്ച് സഫലമാക്കുക. പുത്രാണാം ഹി പരോ ധർമ്മ പിതൃ ശുശ്രൂഷണം സദാം അഭിപുത്രവദാം ബ്രഹ്മൻ കിമത ബ്രഹ്മചാരിണാം. അല്ലയോ ബ്രാഹ്മണ, ഒരു പുത്രന്റെ ഏറ്റവും ഉന്നതമായ ധർമ്മം അവന് അവന്റെ സ്വന്തം പുത്രന്മാരുണ്ടെങ്കിൽ പോലും അവന്റെ മാതാപിതാക്കളെ സേവിക്കുക എന്നതാണ്. ആ സ്ഥിതിക്ക് ബ്രഹ്മചാരിയായ ഒരു പുത്രനെ കുറിച്ച് എന്ത് പറയാൻ? നോക്കൂ, ഭാഗവതം നമ്മൾക്ക് പറഞ്ഞു തരുന്ന ഇന്ന് വേറെ ഏത് രംഗത്തു നിന്നും നമ്മൾക്ക് ഇത്തരം ഉപദേശങ്ങൾ ലഭിക്കാത്ത, ഇവിടെ പറയുന്നു ഒരു പുത്രന്റെ ഏറ്റവും ഉന്നതമായ ധർമ്മം എന്ന് പറയുന്നത് അവന്റെ മാതാപിതാക്കളെ സേവിക്കുകയാണ്. ഇന്ന് നമ്മൾക്കറിയാം, മുതിർന്നവര് ജീവിതകാലം മുഴുവൻ സന്താനങ്ങളുടെ ഉന്നതി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് പരിമിതമായ സൗകര്യം മാത്രം ഉപയോഗിച്ച് ജീവിച്ച അവർ, മക്കൾ വളർന്ന് എല്ലാ മാതാപിതാക്കളുടെ ത്യാഗത്തിന്റെ ഫലമായിട്ട് ഇന്ന് എല്ലാ ഐശ്വര്യങ്ങളും അനുഭവിക്കുന്ന സമയത്ത് പലപ്പോഴും മാതാപിതാക്കളെ വേണ്ട രീതിയിൽ പരിഗണിക്കാത്ത എത്രയോ വ്യക്തികളെ നമ്മൾക്ക് ഇന്ന് നാട്ടിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെ ഭാഗവതം നമ്മൾക്ക് പറഞ്ഞു തരുന്നു, ഒരു പുത്രന്റെ ഏറ്റവും ഉന്നതമായ ധർമ്മം, നമ്മൾക്കറിയാം എത്രയോ ഡിവോട്ടീസ് തന്നെ മാതാപിതാക്കളെ വേണ്ട വിധം ശുശ്രൂഷിക്കാതെ ഭഗവാനെ അല്ലെ ഭാഗവത ധർമ്മം ആചരിക്കുന്നു എന്ന പേരിൽ, ഭക്തിയുത സേവനം എന്ന പേരിൽ എന്തൊക്കെയോ ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷെ ഇവിടെ ഭാഗവതം നമ്മൾക്ക് പറഞ്ഞു തരുന്നു, ഒരു പുത്രന്റെ ഏറ്റവും പ്രഥമ ധർമ്മം എന്ന് പറയുന്നത്, പ്രാഥമികമായ ധർമ്മം എന്ന് പറയുന്നത് തന്റെ മാതാപിതാക്കളെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ മാതാപിതാക്കളെ ശ്രദ്ധിക്കാതെ അവർക്ക് വേണ്ട സേവ ഒന്നും ചെയ്യാതെ ഭഗവാനെ ആരാധിക്കുക എന്ന് പറയുന്നതിൽ വലിയ അർത്ഥം ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ഭാഗവതത്തിൽ പറയുന്നു, ഒരു പുത്രന്റെ ഏറ്റവും ഉന്നതമായ ധർമ്മം എന്ന് പറയുന്നത്, പുത്രാണാം ഹി പരോധർമ്മ, പുത്രന്റെ പരമമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് പിതൃശുശ്രൂഷണം സദാം. ഇതൊക്കെ നമ്മൾ പഠിക്കണം, കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഒരു പുത്രന്റെ പുത്രാണാം ഹി പരോധർമ്മ പിതൃശുശ്രൂഷണം സദാം അഭിപുത്രവദാം ബ്രഹ്മൻ കിമുത ബ്രഹ്മചാരിണാം. എല്ലാവരും പഠിക്കണം ഈ ശ്ലോകം. അതേപോലെ തന്നെ മക്കളെ പഠിപ്പിക്കുകയും വേണം. നമ്മൾ പലപ്പോഴും ഇതൊന്നും മനസ്സിലാക്കാതെയാണ്, വേണ്ടത്ര ഭാഗവതൊന്നും വായിക്കാത്തതുകൊണ്ടായിരിക്കാം പലരും നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ, തങ്ങളുടെ മുന്നിലുള്ള പ്രത്യക്ഷ ദൈവത്തെ കാണാതെ നമ്മൾ അരൂപിയായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ഭൗതിക അല്ലെ മാംസ ചക്ഷുഷു കൊണ്ട് കാണാത്ത ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ പറയുന്നു, പിതൃ ശുശ്രൂഷ, മാതാപിതാക്കളുടെ ശുശ്രൂഷ, അതാണ് ഒരു മകനെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായിട്ടുള്ള പരോധർമ്മ. പുത്രാണാം ഹി പരോധർമ്മ പിതൃ ശുശ്രൂഷണം സദാം അഭിപുത്രവദാം ബ്രഹ്മൻ കിമത ബ്രഹ്മചാരിണാം. ഒരു ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഒരു ന്യൂസ് പേപ്പറിലൊക്കെ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല, തമിഴ്നാട് കേഡറിലുള്ള ഒരു IAS ഓഫീസർ ലേഡിയാണ്, അവരുടെ അമ്മ പഞ്ചാബിൽ
വീണ് വയോധികയാണ്. വീണ് കാലൊടിഞ്ഞ സമയത്ത് അമ്മയെ ശുശ്രൂഷിക്കാൻ വേറെ ആരും ഇല്ല എന്ന കാരണത്താൽ അവര് IAS റിസൈൻ ചെയ്തിട്ട് പഞ്ചാബിലേക്ക് പോയതായിട്ട് ഒരു വാർത്ത ഏതാണ്ട് ഒരു വർഷം മുമ്പ് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയാണ് ശരിക്കും തൻ്റെ യഥാർത്ഥ ധർമ്മം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവരൊക്കെ അത് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇന്ന് ഇത് പറഞ്ഞു കൊടുക്കാൻ അറിയുന്ന മാതാപിതാക്കളും ഇല്ല, അതുകൊണ്ട് തന്നെ മക്കളും ഇതൊന്നും അറിയാതെ സ്വന്തം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. പുത്രാണാം ഹി പരോധർമ്മ പിതൃശുശ്രൂഷണം സദാം അഭിപുത്രവതാം ബ്രഹ്മൻ കിമുത ബ്രഹ്മചാരിണാം. അല്ലയോ ബ്രാഹ്മണ, ഒരു പുത്രന്റെ ഏറ്റവും ഉന്നതമായ ധർമ്മം അവൻ അവന്റെ സ്വന്തം പുത്രന്മാരുണ്ടെങ്കിൽ പോലും അവന്റെ മാതാപിതാക്കളെ സേവിക്കുക എന്നതാണ്. ആ സ്ഥിതിക്ക് ബ്രഹ്മചാരിയായ ഒരു പുത്രനെ കുറിച്ച് എന്ത് പറയാൻ. ആചാര്യോ ബ്രഹ്മണോ മൂർത്തി പിതാമൂർത്തി പ്രജാപതേ ഭ്രാതാ മരുത്പതേ മൂർത്തി മാതാ സാക്ഷാക്ഷിതേ തുനഃ ദയായാ ഭഗിനീ മൂർത്തി ധർമ്മസ്യാത്മാദിതി സ്വയം അഗ്നേരഭ്യാഗതോ മൂർത്തി സർവഭൂതാനി ചാത്മനഃ. എല്ലാ വൈദിക ജ്ഞാനവും ഉപദേശിക്കുകയും പൂണുനൂൽ നൽകി ഉപക്രമം നടത്തുകയും ചെയ്യുന്ന ആചാര്യൻ, ആധ്യാത്മിക ഗുരു എല്ലാ വേദങ്ങളെയും മൂർത്തിയിരിക്കുന്നു. അതുപോലെ ഒരു പിതാവ് ബ്രഹ്മദേവനെയും സഹോദരൻ ദേവന്മാരുടെ രാജാവായ ഇന്ദ്രനെയും മാതാവ് ഭൂമിദേവിയെയും സഹോദരി കാരുണ്യത്തെയും മൂർത്തീകരിക്കുന്നു. ഒരതിഥി ധാർമ്മിക തത്വങ്ങളെയും ക്ഷണിക്കപ്പെട്ട അതിഥി അഗ്നിദേവനെയും എല്ലാ ജീവസത്തുക്കളും പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണു ഭഗവാനെയും മൂർത്തീകരിക്കുന്നു. അപ്പൊ ആധ്യാത്മിക ആചാര്യൻ എന്ന് പറഞ്ഞാൽ എല്ലാ ആധ്യാത്മിക ജ്ഞാനങ്ങളുടെയും അല്ലെങ്കിൽ എല്ലാ വേദങ്ങളുടെയും പേഴ്സോണിഫിക്കേഷൻ, വേദങ്ങൾ ഒരു വ്യക്തിയായിട്ട് ഇറങ്ങി വരികയാണെങ്കിൽ അതാണ് ആചാര്യൻ. അപ്പൊ ആചാര്യനെ അപമാനിക്കുക, നിന്ദിക്കുക എന്ന് പറയുന്നത് വേദങ്ങളെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. ഇന്നലെ നമ്മൾ പഠിച്ചു, വേദങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആധ്യാത്മിക ശാസ്ത്രം എന്ന് പറയുന്നത് പിതാവാണ്. ആദ്യം പറഞ്ഞു, മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന ഈ ഭൗതിക ശരീരം അത് ഒന്നാമത്തെ ജനനം. രണ്ടാമത് ആധ്യാത്മിക ഗുരുവിലൂടെ ആധ്യാത്മിക ധർമ്മങ്ങൾ മനസ്സിലാക്കുകയും ദ്വിജൻ ആധ്യാത്മിക ഗുരു രണ്ടാമത്തെ ജനനം, ആധ്യാത്മിക പാതയിലേക്ക് ഉയർന്നു വരാനുള്ള ആ രണ്ടാമത്തെ ജനനം നൽകുന്നത് പറയുന്നു ശാസ്ത്രമാണ് രണ്ടാമത്തെ ജനനത്തിന് കാരണക്കാരനായ പിതാവ് എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ആചാര്യൻ എന്ന് പറഞ്ഞാൽ സർവവേദങ്ങളെയും മൂർത്തീകരിക്കുന്നു, അല്ലെങ്കിൽ വേദങ്ങളുടെ ഒരു പേഴ്സോണിഫിക്കേഷൻ, വേദങ്ങൾ ഒരു വ്യക്തിയായിട്ട് വരികയാണെങ്കിൽ അതാണ് അത്ര ആത്മീയാചാര്യൻ. അതേപോലെ തന്നെ പറയുന്നു, ഒരു പിതാവ് ബ്രഹ്മദേവനെയും ഒരു മകനെ സംബന്ധിച്ചിടത്തോളം, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പിതാവ് എന്ന് പറയുന്നത് അവന് ബ്രഹ്മദേവൻ തന്നെയാണ്. സഹോദരൻ ദേവന്മാരുടെ രാജാവായ ഇന്ദ്രനെയും മാതാവ് ഭൂമിദേവിയെയും സഹോദരി കാരുണ്യത്തെയും മൂർത്തീകരിക്കുന്നു. ഒരു അതിഥി ധാർമ്മിക തത്വങ്ങളെയും ക്ഷണിക്കപ്പെട്ട അതിഥി അഗ്നിദേവനെയും എല്ലാ ജീവസത്തുക്കളും പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണു ഭഗവാനെയും മൂർത്തീകരിക്കുന്നു. ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ പറയുന്നു, ചാണക്യ പണ്ഡിതന്റെ ധാർമ്മികോപദേശങ്ങൾ പ്രകാരം ആത്മവത് സർവഭൂതേഷു, ഒരുവൻ എല്ലാ ജീവികളെയും തന്നെ പോലെ ഒരേ തലത്തിൽ വീക്ഷിക്കണം. ഒരിക്കലും വലിപ്പ ചെറുപ്പം നോക്കാതെ
എല്ലാവരെയും സമഭാവനയിൽ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത് പോലെ യോമാം പശ്യതി സർവത്ര സർവം ചമൈ പശ്യതി സത്യാഹം ന പ്രണശ്യാമി സജമേന പ്രണശ്യതി. കാണുന്നതിലെല്ലാം ആ കാണുന്ന വ്യക്തിയുടെ രൂപത്തിലോ ഭാവത്തിലോ അല്ല, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ വസിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ദർശിക്കുവാൻ നമ്മൾക്ക് സാധിക്കണം. ഇവിടെ അതാണ് പറയുന്നത്, സർവഭൂതേഷു ആത്മവത് സർവഭൂതേഷു, ഒരുവൻ എല്ലാ ജീവികളെയും തന്നെ പോലെ ഒരേ തലത്തിൽ വീക്ഷിക്കണം. എൻ്റെ ഉള്ളിലിരിക്കുന്ന അതേ ചൈതന്യം തന്നെയാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ വ്യക്തിയുടെ ഹൃദയത്തിലും ഉള്ളത് എന്ന ആ ബോധം ഓരോ വ്യക്തിക്കും ഉണ്ടാവണം എന്ന് പറയുന്നു. എല്ലാവരുടെയും ശരീരത്തിൽ പരമാത്മാവ് സ്ഥിതി ചെയ്യുന്നതിനാൽ ആരും അധമരായി അവഗണിക്കപ്പെടരുതെന്നും ഓരോരുത്തരും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ക്ഷേത്രം എന്ന നിലയിൽ ബഹുമാനിക്കപ്പെടണമെന്നും ഇത് അർത്ഥമാക്കുന്നു. ഒരു ശരീരം എന്ന് പറയുന്നത് ക്ഷേത്രമാണ്. അപ്പൊ ഒരു വ്യക്തിയെ നമ്മൾ നിന്ദിക്കുക അപമാനിക്കുക എന്ന് പറയുന്നത് ക്ഷേത്രനിന്ദ പോലെ അത്രയും അധമമായിട്ടുള്ളതാണ് എന്ന് ഇവിടെ പറഞ്ഞു വരികയാണ്. ഒരു ഗുരു, പിതാവ്, സഹോദരൻ, സഹോദരി, അതിഥി മുതലായവരെ വിവിധ രീതികളിൽ ബഹുമാനിക്കേണ്ടത് എങ്ങനെയെന്ന് ഈ ശ്ലോകം വിവരിക്കുന്നു. ഈ ശ്ലോകങ്ങളൊക്കെ ശരിക്കും പഠിക്കുക, പഠിച്ച് മനസ്സിലാക്കുക. ആചാര്യോ ബ്രഹ്മണോ മൂർത്തി പിതാമൂർത്തി പ്രജാപതേ ഭ്രാതാ മരുത്പദേ മൂർത്തി മാതാ സാക്ഷാക്ഷിതേ സ്തുനഃ ദയായാ ഭഗിനീമൂർത്തി ധർമ്മസ്യാത്മതിഥി സ്വയം അഗ്നേരവ്യാഗതോ മൂർത്തി സർവഭൂതാനി ചാത്മനഃ തസ്മാത് പിതൃണാമാർത്താനാം ആർത്തീം പരപാരാഭവം തപസ്സാ പനിയം സ്ഥാത സന്ദേശം കർത്തുമർഹസി തസ്മാത് പിതൃണാമാർത്താനാം മാർത്തിം പരപരാഭവം തപസ്സാ പനിയം സ്ഥാത സന്ദേശം കർത്തുമർഹസി. പ്രിയപ്പെട്ട പുത്ര, ശത്രുക്കളാൽ തോൽപ്പിക്കപ്പെട്ടതിനാൽ ഞങ്ങൾ അതീവ ദുഃഖിതരാണ്. ദയവായി നിന്റെ തപസ്സിന്റെ ശക്തിയാൽ ഞങ്ങളെ ദുഃഖങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് ഞങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കണം. സദയം ഞങ്ങളുടെ പ്രാർത്ഥനകൾ സഫലമാക്കുക. അപ്പൊ ഇന്ദ്രനും ദേവന്മാരും ത്വഷ്ടാവിന്റെ പുത്രനായ വിശ്വരൂപ മുനിയുടെ അടുത്ത് ചെന്നിട്ട് അപേക്ഷിക്കുകയാണ്, ശത്രുക്കളാൽ തോൽപ്പിക്കപ്പെട്ടതിനാൽ ഞങ്ങൾ അതീവ ദുഃഖിതരാണ്. ദയവായി നിന്റെ തപസ്സിന്റെ ശക്തിയാൽ ഞങ്ങളുടെ ദുഃഖങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് ഞങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കണം. സദയം ഞങ്ങളുടെ പ്രാർത്ഥനകൾ സഫലമാക്കുക. അങ്ങനെ ദേവന്മാരും ദേവന്മാരെ ഇന്ദ്രനും ദേവന്മാരും വിശ്വരൂപന്റെ അടുത്ത് ചെന്നിട്ട് തങ്ങളെ ആപത്തിൽ നിന്ന് രക്ഷിക്കണം, ഞങ്ങളുടെ ആത്മീയ ഗുരുവായിട്ട് അങ്ങ് സ്വീകരിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. ബാക്കി ഭാഗം നമുക്ക് നാളെ വായിക്കാം. ഓം തത്സത് കായികന വാച മനസേന്ദ്രൈവ ബുദ്ധ്യാത്മനാവ പ്രകൃതി സ്വഭാവ കരോമി യദ്വത് സകലം പരസ്മൈ നാരായണായ ഏതി സമർപ്പയാമി നാരായണായ ഏതി സമർപ്പയാമി നാരായണായേതി സമർപ്പയാമി. 9:30 ആയിട്ടും ഞാൻ ശ്രദ്ധിച്ചില്ല എങ്കിൽ ആരെങ്കിലും ഒന്ന് റിമൈൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. സമയം 10-12 മിനിറ്റ് കൂടുതലായി, ഞാൻ ശ്രദ്ധിച്ചില്ല, ക്ഷമിക്കുക. അരേഷ, ഇനി ഇന്ന് ഭഗവത്ഗീത പോകുന്ന അറിഞ്ഞില്ല നമ്മൾ. അരേഷ, അപ്പൊ ഇനി ഇന്ന് ഭഗവത്ഗീത സമർപ്പണമാണ്. 12th round 8th അധ്യായം റിസൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജയശ്രീ സിദ്ധാർത്ഥൻ മാതാജിയെ സ്വാഗതം ചെയ്യും. ഹരേ കൃഷ്ണ പ്രഭു റെഡിയാണല്ലോ. അജ്ഞാനതിമിരാന്തസ്യാജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ.
नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। गीतामहात्म्यं गीताशास्त्रमिदं पुण्यं यप्पडे प्रेदपुमान् विष्णोपदममाप्नोति भयशोकादिवर्जिता। गीताध्ययनशीलस्य प्राणायामपरस्य च नैव सन्धिः पापानि पूर्वजन्मकृतानि च। मलनिर्मोचनं पुंसां जलस्नानं दिने दिने सकृद्गीताम्बसि स्नानं संसारमलनाशनम्। गीतासु गीता कर्तव्या किमन्ये शास्त्रविस्तरै। व्यासयं पद्मनाभस्य मुखपद्माल्विनिःसृतं भारतामृतसर्वस्वं विष्णोर्वक्त्रादिनिःसृतं। गीता गङ्गोदकं पीत्वा पुनर्जन्मन विद्यते। सर्वोपनिषदो गावो दोग्धा गोपालनन्दनाः। पार्थो वल्सो सुधीर्भोक्ता दुग्धं गीतामृतं महद। एकं शास्त्रं देवकी पुत्रगीतम् एको देवो देवकी पुत्र एव। एको मन्त्रस्तस्य नामानि यानि कर्माप्येकं तस्य देवस्य सेवा। हरे कृष्ण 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 हरे हरे। हरे राम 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 हरे हरे। अष्टमोऽध्यायः अक्षराक्षर ब्रह्मयोगः। किं तद्ब्रह्म किमध्यात्मं किं कर्म पुरुषोत्तमा। अधिभूतं च किं प्रोक्तामधिदैवं किमुच्यते। अधियज्ञं कथं कोत्र देहेऽस्मिन् मधुसूदना। प्रयाणकाले च कथं नेयोऽसि नियतात्मभिः। श्रीभगवानुवाच अक्षरं ब्रह्मं परमं स्वभावो अध्यात्ममुच्यते। बोधभावोद्भवकरो विसर्गकर्मसञ्चिदा। अधिभूतोऽक्षरो भावो पुरुषश्चादिदैवतम्। अधियज्ञोऽहमेवात्रा देहे देहपृथाम्बरा। अन्धकाले च मामेव स्मरन् मुक्ता कलेबरम्। यप्रयाति समल्भावं यादीनास्त्यस्त्र संशयः। यं यं वाभिस्मरन् भावं त्यजत्यन्ते कलेबरं तं तमेवैति कौन्तेया सदा सल्भावभावितः। तस्मात् सर्वेषु कालेषु मामनुस्मर युध्यजा। मय्यर्पितमनो बुद्धिर्मामे वैश्यस्य संशयः। अभ्यासयोगयुक्तेन चेतसा नान्यगामिना। परमं पुरुषं दिव्यं यादि पार्थानुचिन्तयन्। कविं पुराणं मनुशासिदारम् अणोरणीयं समनुस्मरेद्यः। सर्वस्य दाधारमचिन्त्यरूपम् आदित्यवर्णं तमसः परस्तात्। प्रयाणकाले मनसाचलेन भक्त्या युक्तो योगबलेन चैव। भोर्मध्ये प्राणमावेश सतं परं पुरुषमुभैति दिव्यम्। यदक्षरं वेदविदो वदन्ति विशन्ति यद्यतयो वीतरागाः। यदि छन्दो ब्रह्मचर्यं चरन्ति तत्ते पदं सङ्ग्रहेण प्रवक्ष्ये। सर्वद्वाराणि संयम्या मनोहृति निरुद्यजा। मूर्धन्याध्यायात्मन प्राणामास्थितो योगधारणा। ओमित्येकक्षरं ब्रह्म व्याहरन् मामनुस्मरन्। यप्रयादित्यजन् देहं स यादि परमां गतिम्। अनन्यचेता सततं यो मां स्मरति नित्यशः तस्याहं सुलभः पार्था नित्ययुक्तस्य योगिनः। मामुपेत्य पुनर्जन्म दुःखालयमशाश्वतम्। नाम्नुवन्ती महात्मानः संसिद्धिं परमां गताः। अब्रह्म भुवनालोका पुनरावर्तिनोऽर्जुना। मामुपेत्य तु कौन्तेया पुनर्जन्म न विद्यते। सहस्रयुगपर्यन्ता महृद्ब्रह्मणो विदुः। रात्रिं युगसहस्रान्तां ते अहो
अव्यक्ताव्यक्तय सर्वा प्रभवन्त्याह रागमे रात्रागमे प्रलीयन्ते तत्रैवाव्यक्तसञ्चगे भूतग्रामसेवायां भूत्वा भूत्वा प्रलीयते रात्रागमे अवशपार्थ प्रभवत्याह रागमे परस्तमास्तु भावो अन्यो अव्यक्ता व्यक्तः सनातनः यसः सर्वेषु भूतेषु नशल्सो न विनश्यति अव्यक्तो चरित्युक्ता तमाहो परमां गतिं यः प्राप्य निवृत्तन्ते तद्धामा परमं मम पुरुषस्य परः पार्थ भक्त्या लभ्यस्तनन्यया यस्यान्तस्थानि भूतानि येन सर्वमिदं ममम् यत्र काले तनावृत्तिम् आवृत्तिम् चैव योगिनां प्रयादायान्तिदं कालं वचामि परदर्शभ शुक्लकृष्णे अग्निर्ज्योतिरः शुक्लः षण्मासा उत्तरायणं तत्र प्रयाद गच्छन्ति ब्रह्म ब्रह्मविदो जनाः धूमो रात्रिस्तदो कृष्णः षण्मासा दक्षिणायनम् तत्र चान्द्रमसं ज्योतिर्योगी प्राप्य निवृत्तते शुक्लकृष्णे गदीहेदे जगदः शाश्वते मदे एकयायादिनावृत्तिम् अन्ययावृत्तिम् पुनः कन्यावृत्तिम् पुनः नैदे सुदि पार्थ जानन् योगी मुह्यति कश्चन तस्मात् सर्वेषु भूतेषु तस्मात् सर्वेषु कालेषु यो भवार्जुन वेदेषु यज्ञेषु तपस्सु चैव दानेषु यत्पुण्यफलं प्रदिष्टम् अत्येति यत्सर्वमिदं विदित्वा योगी परं स्थानमुपैति चाद्यम् ॐ तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे चराचर ब्रह्मयोगो नाम अष्टमोऽध्यायः हरे कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे हरे कायेन वाचा मनसेन्द्रियर्वा बुद्ध्यात्मना वा प्रकृते स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि नारायणायेति समर्पयामि नारायणायेति